നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗമാണ്. ഇപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ഒടുവിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് വേദങ്ങളോ യജ്ഞങ്ങളോ തപസ്സുകളോ ഇതെല്ലാം ചെയ്തിട്ട് എന്തെല്ലാം പുണ്യകർമ്മങ്ങൾ നമ്മൾ സമ്പാദിച്ചാലും അതെല്ലാം തന്നെ ഭക്തിയുത സേവനത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നു. അങ്ങനെയുള്ള അനന്യ ഭക്തി അതെങ്ങനെ നമുക്ക് പരിശീലിക്കണം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തിയുത സേവനം എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ പരിശീലിക്കേണ്ടത്? അതിനു വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവും നമുക്കുണ്ടായിരിക്കണം. ഭഗവാനാണ് എന്ന് മാത്രം അറിഞ്ഞാൽ പോരാ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ ശക്തികൾ എന്തൊക്കെയാണ്, വിഭൂതികൾ എന്തൊക്കെയാണ്, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഭൗതിക പ്രപഞ്ചത്തെ അദ്ദേഹം നിലനിർത്തുന്നത്, ഭൗതികം ആയിട്ടുള്ളതെല്ലാം സൃഷ്ടി സ്ഥിതി സംഹാരം ഇതെല്ലാം നടക്കുന്നത് എങ്ങനെ, ഇതെല്ലാമുള്ള അറിവ്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവോടുകൂടി ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ ആരാധനയിൽ നമ്മൾ പരിപൂർണരായിരിക്കും. എന്ന് പറഞ്ഞാൽ വളരെ ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള പ്രേമഭാവനയോടുകൂടിയുള്ള ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഈ അധ്യായത്തിൽ ഭഗവാൻ ഭക്തിയുത സേവനം എങ്ങനെ നമ്മൾ നിർവഹിക്കണമെന്നും ഭഗവാനെ കുറിച്ചുള്ള അറിവുകളും എല്ലാം ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിൽ കൃഷ്ണനെ കുറിച്ച് ഏറ്റവും രഹസ്യാത്മകമായ അറിവ്, യോഗ്യതകളും ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്, അയോഗ്യത എന്തൊക്കെയാണ്, ഭഗവാനെ കുറിച്ച് ഒരാൾക്ക് മനസ്സിലാകണമെങ്കിൽ, ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണമെങ്കിൽ അങ്ങനെയുള്ള ഒരാളിൽ കാണപ്പെടേണ്ട യോഗ്യതകൾ, ആ ഭക്തന് എന്തെല്ലാം യോഗ്യതയുണ്ടായിരിക്കണം, ആർക്ക് ഇത് സ്വീകരിക്കാൻ സാധ്യമല്ല, അയോഗ്യതയുള്ളത് എന്താണ്, അയോഗ്യത എന്താണ്, ഒരാൾക്ക് ഈ ഭക്തിയുത സേവനത്തെ സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ അയാളിൽ കാണപ്പെടുന്ന അയോഗ്യത എന്താണ്, അതാണ് 1, 2, 3 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്. 4 മുതൽ 10 വരെ ഐശ്വര്യജ്ഞാനം, ഭഗവാന്റെ ഭൗതിക പ്രകൃതിയിലെ തന്റെ ശക്തികൾ എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അത് ഭഗവാന്റെ ഐശ്വര്യമാണ്. ആ അറിവിനെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. കൃഷ്ണന്റെ ഈ ലോകത്തോടൊപ്പമുള്ള ബന്ധത്തെ കുറിച്ച്, ഭൗതിക പ്രപഞ്ചവുമായിട്ട് ഭഗവാൻ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ശ്രീല പ്രഭുപാദരുടെ വാക്കുകൾ അധ്യായ സംഗ്രഹം ഇങ്ങനെയാണ്: ഭഗവാൻ കൃഷ്ണൻ പരമാത്മാവാണ്, ആരാധനയുടെ പരമോന്നത ലക്ഷ്യമാണ്. അതീന്ദ്രിയമായ ഭക്തി സേവനത്തിലൂടെ ജീവാത്മാവ് അദ്ദേഹവുമായി ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരുവന്റെ ശുദ്ധമായ ഭക്തി പുനരുജ്ജീവിപ്പിക്കുന്നതിലൂടെ ഒരാൾ ആത്മീയ മണ്ഡലത്തിൽ കൃഷ്ണനിലേക്ക് മടങ്ങുന്നു. അപ്പോൾ ഭഗവാനും ജീവാത്മാവും തമ്മിൽ ശാശ്വതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാരണം ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ് എന്നത് തന്നെ. അംശം പൂർണ്ണത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ശാശ്വതമായിട്ട് നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാനുമായിട്ട് നമ്മുടെ ബന്ധത്തെ നമ്മൾ ഇപ്പോൾ മറന്നിരിക്കുകയാണ്. അതിനെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കണം, അതാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള അറിവ് ഭഗവാൻ പറഞ്ഞു തരുന്നു. ആ പുനരുജ്ജീവിപ്പിക്കുന്നതിലൂടെ നമുക്ക് ആ ഭഗവാനോടൊപ്പം ആ ആധ്യാത്മിക ലോകത്തിലേക്ക് നമുക്ക് മടങ്ങാനും സാധിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ അനന്യമായ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒരു ശുദ്ധഭക്തൻ പ്രകാശത്തിന്റെയും
ഈ കർമ്മികളായിട്ടുള്ളവർ ഇരുട്ടിന്റെയും പാതകളെ എങ്ങനെ മറികടക്കുന്നു എന്ന് വിശദീകരിച്ചുകൊണ്ട് 8-ാം അധ്യായം അവസാനിപ്പിച്ചു. ഈ അധ്യായത്തിൽ കൃഷ്ണൻ എങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ അനന്യ ഭക്തനാകുന്നത് എന്നാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ ഒരു ഭക്തനായിട്ടുള്ള ആൾക്ക് മരണത്തെ കുറിച്ച് അറിവുണ്ടായാലും അതിൽ അദ്ദേഹം പരിഭ്രമിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ജ്ഞാനികളും യോഗികളും പ്രകാശത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് ഭൗതികതയെ മറികടക്കുന്നു. എന്നാൽ കർമ്മികൾ ഇരുട്ടിന്റെ പാതയിലൂടെ പോകുന്നത് കൊണ്ട് ഭൗതികതയെ മറികടക്കാൻ സാധ്യമല്ല എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു. പക്ഷെ എങ്കിലും ഭക്തന്മാർക്ക് അതിൽ പരിഭ്രമം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഭക്തന്മാർ ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് എങ്ങനെ ഭഗവാന്റെ ശുദ്ധ ഭക്തനാകാം എന്നത് ഈ അധ്യായത്തിൽ വിവരിക്കുകയാണ്. അധ്യായങ്ങൾ 2 മുതൽ 6 വരെ ഭൗതിക വസ്തുവിനെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് പറഞ്ഞു തന്നിരിക്കുന്നു. അത് രഹസ്യമാണ്, രഹസ്യാത്മകമായിട്ടുള്ളത്, ഗുഹ്യമായിട്ടുള്ള അറിവ്. 7ഉം 8ഉം കൂടുതൽ രഹസ്യം, അതായത് ഗുഹ്യതരം എന്ന് പറയുന്നു. 9-ാമത്തെ അധ്യായത്തിൽ ഗുഹ്യതരമാണ്. ഗുഹ്യതരം, ഗുഹ്യതമം, അതായത് ഒന്നുകൂടി രഹസ്യമായിട്ടുള്ളതാണ്. കേവല ഭക്തി, ശുദ്ധമായിട്ടുള്ള ഭക്തി, അതായത് ആദ്യം കർമ്മം ചെയ്ത, നിഷ്കാമ കർമ്മം ചെയ്ത പരിശുദ്ധനാകുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ആ ജ്ഞാനം സമ്പാദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. ഇപ്പോൾ ഭക്തിയുടെ സേവനത്തിലൂടെ പരിശുദ്ധനാകുന്നതും അങ്ങനെ പരിശുദ്ധ ഭക്തനായി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത് എങ്ങനെ എന്നെല്ലാം ഈ അധ്യായത്തിൽ വിവരിക്കുന്നു. ഭഗവാന്റെ മഹനീയ ഭാവത്തെയും ശുദ്ധമായ ഒരു ഭക്തന്റെ ശ്രേഷ്ഠതയെയും ഈ അധ്യായത്തിൽ വിവരിക്കുകയാണ്. അതുകൊണ്ട് ഈ അധ്യായം രാജവിദ്യ, രാജഗുഹ്യ യോഗമാണ്. എല്ലാ അറിവുകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് രാജനായിട്ടുള്ള അറിവാണ്. കൂടാതെ രാജഗുഹ്യം ഏറ്റവും രഹസ്യവുമായിട്ടുള്ള, കാരണം ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തിയെ കുറിച്ചുമുള്ള അറിവ് നമുക്ക് പബ്ലിക്കായിട്ട് എവിടെ നിന്നും കിട്ടുന്നില്ല. ഭൗതികമായിട്ട് അതൊന്നും ലഭിക്കുവാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം ഭൗതികമായിട്ടുള്ള അറിവെല്ലാം തന്നെ ഭൗതികതയെ കുറിച്ചുള്ള അറിവാണ്. ഇത് പൂർണ്ണമായിട്ടും ആധ്യാത്മികമാണ്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയുന്ന, മനസ്സിലാക്കാൻ സാധിച്ച ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് പഠിക്കണം. പ്രഭുപാദരെ പോലുള്ള ഒരു ഭക്തന്റെ മുഖത്ത് നിന്ന് തന്നെ നമ്മൾ കേട്ട് പഠിക്കണം. അപ്പോൾ അത് സാധാരണ എല്ലാവർക്കും ലഭിക്കുകയില്ല. അതിൽ താല്പര്യമുള്ള, ഭക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അത് രഹസ്യമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏറ്റവും രഹസ്യവും ഏറ്റവും രാജവിദ്യയും, അതായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുമുള്ള വിദ്യയാണ് ഇത്. അപ്പോൾ 7-ാമത്തെ അധ്യായവും 9-ാമത്തെ അധ്യായവും തമ്മിൽ കുറച്ച് സാമ്യമുണ്ട്. 2 അധ്യായങ്ങളിലും ചർച്ച ചെയ്ത ചിന്തകളുടെയും ആശയങ്ങളുടെയും ഒഴുക്ക് സമാനമാണ്. പക്ഷേ ഈ അധ്യായത്തിൽ കുറച്ചുകൂടെ വിശദമായിട്ട് എല്ലാം പഠിപ്പിക്കുന്നു എന്ന് മാത്രം. 7-ാമത്തെ അധ്യായത്തിലും ഭഗവാന്റെ ഭൗതികതയെ കുറിച്ചുള്ള, ഭൗതികതയിൽ ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിവരിക്കുകയുണ്ടായി. ഈ അധ്യായത്തിലും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭൗതികതയിലുള്ള ശക്തികളെ കുറിച്ച് വിവരിക്കുന്നു. 7-ലും 9-ലും കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നു. കൃഷ്ണൻ ഭഗവാൻ തന്നെ കുറിച്ച് അർജുനന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്, ശ്രവണം. വീണ്ടും 7-ലും 9-ലും കൃഷ്ണന്റെ ഊർജവും ഭൗതിക ലോകവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെ കുറിച്ചും പറയുന്നുണ്ട്. ഈ ലോകത്തിനുള്ളിലെ കൃഷ്ണൻ സർവവ്യാപിതമായിട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു അത് പറയുന്നു. ദേവാരാധനയും കൃഷ്ണാരാധനയും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. കൂടാതെ വ്യക്തിത്വവാദികളും കൃഷ്ണനെ മനസ്സിലാക്കുന്ന ഭക്തരും തമ്മിലുള്ള അവരെ കുറിച്ചും ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു. വ്യക്തിത്വവാദികൾ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവരെ കുറിച്ചും ഭഗവാൻ വിവരിക്കുന്നു. ആദ്യമായിട്ട് അപ്പോൾ 1 മുതൽ 3 വരെ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ മനസ്സിലാക്കുക. ആ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അത് മനസ്സിലാക്കാനുള്ള യോഗ്യത, അയോഗ്യത, ഇതെല്ലാമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കേവല സത്യത്തെ കുറിച്ചുള്ള ഏറ്റവും അടുത്ത അറിവ് ശരിയായ കേൾവിയിലൂടെ ലഭിക്കും.
ഏറ്റവും രഹസ്യാത്മകമായ അറിവ് ലഭിക്കാനുള്ള രണ്ട് യോഗ്യതകളാണ് അസൂയയില്ലായ്മയും വിശ്വാസവും. ഈ ഭൗതിക ലോകത്ത് ജനന മരണ പാതയിലേക്ക് മടങ്ങാൻ അവിശ്വാസം ഒരാളെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനിൽ വിശ്വാസം പ്രധാനമായിട്ട് വേണം. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിൽ പ്രധാനമായിട്ട് വേണം. എങ്കിൽ മാത്രമേ നമുക്കതിൽ മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിശ്വാസം നമ്മളെ ഭക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു, പിന്നെ ഭൗതികതയിലേക്ക് ആകർഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും യോഗ്യത എന്ന് പറയുന്നത് അസൂയയില്ലായ്മയും വിശ്വാസവുമാണ്. അതാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ. അർജുന, നീ ഒരിക്കലും എന്നോട് അസൂയപ്പെടാത്തതിനാൽ ഞാൻ നിന്നോട് വളരെ രഹസ്യമായിട്ട് ഉള്ള അറിവിനെ സംസാരിക്കുന്നു. അത് ജ്ഞാനം വിജ്ഞാന സഹിതം, ശുദ്ധമായ ഭക്തിയെ കുറിച്ചുള്ള അറിവാണിത്. കൃഷ്ണനെ കുറിച്ച് കേൾക്കുക, അദ്ദേഹത്തിന്റെ നാമം ജപിക്കുക, അദ്ദേഹത്തെ സ്മരിക്കുക, സേവിക്കുക മുതലായവ, അത് ഭഗവാനെ നേരിട്ട് സാക്ഷാത്കരിക്കുന്നതിൽ കലാശിക്കുന്നു. അപ്പോൾ ജ്ഞാനം വിജ്ഞാനം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ്, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ അറിവ് സമ്പാദിച്ച് അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന റിസൾട്ട്. അതായത് ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ പങ്കുവെക്കുന്നു. ആ ഭഗവാൻ നമുക്ക് ഉപദേശിക്കുന്ന അറിവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുമ്പോൾ അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ഭഗവാനെ നേരിട്ട് സാക്ഷാത്കരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ആ പ്രാക്ടിക്കലായിട്ട് നമ്മൾ അത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നുവോ അതിനെ വിജ്ഞാനം എന്ന് പറയുന്നു. യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. അശുഭങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നു. എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മളെ ഈ അറിവ് മോചിപ്പിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ശ്ലോകം. ഏറ്റവും ഗുഹ്യതമമായിട്ടുള്ള, കൂടാതെ ജ്ഞാനം, ആ ജ്ഞാനമാണ് ഭഗവാൻ നമുക്ക് വിവരിച്ചു തരുന്നത്. ശരിയായ ശ്രവണത്തിന്റെയും സേവനത്തിന്റെയും പ്രാധാന്യം പ്രഭുപാദർ എഴുതുന്നു. ഒരു ഭക്തൻ പരമാത്മാവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ അവൻ പ്രബുദ്ധനാകുന്നു. ഈ ശ്രവണ പ്രക്രിയ ശ്രീമദ് ഭാഗവതത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നു. പരമപുരുഷന്റെ സന്ദേശങ്ങൾ ശക്തികൾ നിറഞ്ഞതാണ്. പരമാത്മാവിനെ കുറിച്ചുള്ള വിഷയങ്ങൾ ഭക്തർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ ഈ ശക്തികൾ സാക്ഷാത്കരിക്കാനാകും. ഭക്തർ നിരന്തരം അതിൽ ഏർപ്പെടുന്നു. പരമേശ്വരന്റെ സേവനം കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ മാനസികാവസ്ഥയും ആത്മാർത്ഥതയും ഭഗവാൻ മനസ്സിലാക്കുകയും ഭക്തരുടെ കൂട്ടായ്മയിൽ കൃഷ്ണശാസ്ത്രത്തെ മനസ്സിലാക്കാനുള്ള ബുദ്ധി അവന് നൽകുകയും ചെയ്യുന്നു. കൃഷ്ണനെ കുറിച്ചുള്ള ചർച്ച വളരെ ശക്തമാണ്. ഭാഗ്യവാനായ ഒരാൾക്ക് അത്തരം സഹവാസം ഉണ്ടായിരിക്കുകയും അറിവ് സാംശീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ തീർച്ചയായും ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് മുന്നേറും. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്നുള്ളത് വളരെയധികം രഹസ്യമായിട്ടുള്ളതാണ്. പക്ഷേ അത് വളരെയധികം ശക്തിമത്താണ്. നമ്മൾ ഭക്തന്മാരോടൊപ്പം ഇരുന്നു കൊണ്ട് ഭക്തരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് നമ്മുടെ ആ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാനും നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്താനും സഹായിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് കേട്ടാലുള്ള രണ്ട് നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ആത്മീയ പുരോഗതി. കേൾക്കുന്ന ഒരാൾ കൂടുതൽ കൂടുതൽ പ്രബുദ്ധനാകുന്നു. ഈ പ്രക്രിയ ഇനി പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ, പരമേശ്വരന്റെ സന്ദേശങ്ങൾ ശക്തികൾ നിറഞ്ഞതാണ്. ഈ ശക്തികളെ ഭക്തർക്കിടയിലുള്ള ചർച്ചകളിലൂടെ സാക്ഷാത്കരിക്കാം. മാനസിക ഊഹ കച്ചവടക്കാരുടെയും പണ്ഡിതന്മാരുടെയും കൂട്ടായ്മ കൊണ്ടല്ല, ഭക്തന്മാരിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സന്ദേശത്തെ മനസ്സിലാക്കാൻ ഭഗവാൻ നമ്മെ സഹായിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ മാനസികാവസ്ഥയും ആത്മാർത്ഥതയും അവൻ കാണുകയും കൃഷ്ണനെ മനസ്സിലാക്കാൻ ബുദ്ധിശക്തി നൽകുകയും ചെയ്യുന്നു. ഉദാഹരണം, അർജുനനോട്
കൂടുതൽ രഹസ്യാത്മകമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാൻ വീണ്ടും വീണ്ടും അർജുനന് കൂടുതൽ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അർജുനനെ തന്റെ ശക്തമായ സേവനത്തിൽ ഉയർന്നതുമായ സ്ഥാനങ്ങളിൽ പ്രോത്സാഹിപ്പിക്കാനാണ്. അപ്പോൾ അർജുനന് കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ആ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക് അർജുനനെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ടാണ്. അതുകൊണ്ട് ആ ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ നമ്മളെ ആത്മീയ പുരോഗതി ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ ഭഗവാനെ കുറിച്ച് കേട്ടാൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ നേട്ടങ്ങൾ ഭൗതിക ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. കൃഷ്ണ മാതാജി, അറ്റൻഡൻസ് ലിങ്ക് മാതാജി. അതെ അതെ, ഏറ്റവും രഹസ്യാത്മകമായ അറിവിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾ സ്വാഭാവികമായും അതീന്ദ്രിയമാണ്. ഭൗതിക വേദനകളില്ല. ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കൊണ്ട് താൻ ഭഗവതംശമായ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ശാരീരികമായിട്ടുള്ള ദുഃഖങ്ങളൊന്നും തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ഇഹായസ്യ ഹരേർദാസ്യേ കർമ്മണ മനസാ ഗിര നിഖിലസഭി അവസ്ഥാസു ജീവൻ മുക്തഃ സൗച്യതേ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, ഭൗതിക അസ്തിത്വത്തിന്റെ സ്വാഭാവികമായ അവസ്ഥയിൽ പോലും സ്നേഹപൂർവം ഭക്തി നിർഭരമായ സേവനം നൽകാൻ ആത്മാർത്ഥമായി ഏർപ്പെട്ടാൽ ഒരാൾ വിമോചിതനായി കണക്കാക്കാം. അപ്പോൾ ഭൗതികമായിട്ട് ആ ഭൗതികതയിൽ മുഴുകിയിരിക്കുകയാണെങ്കിലും ഭഗവാന്റെ സേവനത്തിലേക്ക് ആസക്തിയോടുകൂടി ആഗ്രഹത്തോടുകൂടി ഒരാൾ പ്രവർത്തിക്കുമ്പോൾ അയാൾ ഭൗതിക ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവെങ്കിലും ആ ജീവാത്മാവ് മുക്തി നേടിയവനാണ്, മോചിക്കപ്പെട്ടവനാണ് എന്ന് മനസ്സിലാക്കാമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ സേവനങ്ങൾ ആ ജീവാത്മാവിനെ മുക്തിയിലേക്ക് നയിക്കുന്നു. ഭൗതികമായ വേദനകളിൽ നിന്നെല്ലാം, ക്ലേശങ്ങളിൽ നിന്നെല്ലാം, ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം നൽകുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് നേട്ടങ്ങൾ, ഒന്നാമത്തെ നേട്ടം ആത്മീയ പുരോഗതി ഉണ്ടാകുന്നു, ആധ്യാത്മികമായിട്ട് മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കുന്നു. രണ്ടാമതായിട്ട് ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവെങ്കിലും ശാരീരികമായിട്ടുള്ള വേദന ക്ലേശങ്ങളിൽ നിന്നെല്ലാം തന്നെ മോചനം ലഭിക്കുന്നു. അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരാളും ഒരു വിമോചിത വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് രണ്ട് വിധത്തിലുള്ള നേട്ടങ്ങൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും ഒന്നാമത്തെ ശ്ലോകത്തിനെ കുറിച്ച് തന്നെ ഇവിടെ പറയുകയാണ്. ഇതം ജ്ഞാനം എന്ന വാക്കിന്റെ പ്രാധാന്യം 9 മടങ്ങ് ഭക്തി സേവന പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. ഇതം ജ്ഞാനം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ. ഈ ജ്ഞാനം, ഇതം ജ്ഞാനം എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരുവന്റെ ഹൃദയം ഭൗതിക മലിനീകരണത്തിൽ നിന്ന് ശുദ്ധമാകുന്നു. ഒരാൾ കൃഷ്ണശാസ്ത്രം മനസ്സിലാക്കുകയും ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഒരാളെ ആത്മീയ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നു. ജീവാത്മാവ് ഭൗതികമല്ല എന്ന് അറിഞ്ഞാൽ മാത്രം പോരാ, ശരീരത്തിന്റെ പ്രവർത്തനങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു, ഞാൻ എന്ന് പറയുന്നത് ജീവാത്മാവാണ്, ശരീരമല്ല എന്ന്. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ജീവാത്മാവായിട്ടിരിക്കുമ്പോൾ, ആ അവബോധത്തിൽ ഇരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ, ശരീരബോധത്തിലുള്ളപ്പോൾ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ, അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. ശരീരബോധത്തിലുള്ളപ്പോൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതേപോലെ തന്നെ കൃഷ്ണാവബോധത്തിലും ഉള്ളപ്പോൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാകുന്നില്ല. ആ വ്യത്യാസം മനസ്സിലാക്കി അറിവോടുകൂടി ജ്ഞാനത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. ഞാൻ ഭഗവതംശമായ ജീവാത്മാവാണ്, ശരീരവുമായിട്ട് എനിക്ക് ബന്ധമൊന്നും തന്നെയില്ല, എനിക്ക് ഭഗവാനുമായിട്ടാണ് ബന്ധം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. കൂടാതെ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു യോഗ്യതയാണ് അസൂയയില്ലായ്മ, അനസൂയവേ. അസൂയയാണ് തെറ്റായ വ്യാഖ്യാനത്തിന്റെ മൂല കാരണം. ഭഗവാനെ കുറിച്ചുള്ള അസൂയ. എന്തുകൊണ്ട് ഒരാൾ ഭഗവാനെ അസൂയപ്പെടുന്നു? ആരാണ് പറയുക?
ഭഗവാനെ ഒരാൾക്ക് എന്തിനാണ് അസൂയപ്പെടുന്നത്? അസൂയപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ട് നമുക്ക് ഭഗവാനോട് അസൂയ ഉണ്ടാകുന്നു? ഭഗവാൻ എല്ലാം ആസ്വദിക്കുന്നത് കൊണ്ട്. ഭഗവാൻ എല്ലാത്തിന്റെയും ആസ്വാദകനാണ്. ശരി, ഒരു ഉത്തരമായി. പിന്നീട് അദ്ദേഹത്തിന്റെ ശക്തി, വിവിധ തരത്തിലുള്ള ശക്തി, ഭഗവാന്റെ അനന്യമായിട്ടുള്ള ശക്തി. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് പറയുന്നു. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന് പറയുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനോട് അസൂയ ഉണ്ടാകുന്നു. എങ്കിലും അവർ പണ്ഡിതന്മാരായിട്ട് നടിച്ചുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾക്ക്, ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങളും എഴുതുന്നു. ഈ അസൂയയുള്ളവർ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഉപദേശങ്ങളെ കുറിച്ചെല്ലാം വ്യാഖ്യാനങ്ങൾ എഴുതുമ്പോൾ അത് തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. കാരണം അവർ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ഭഗവാനിൽ അസൂയപ്പെട്ടുകൊണ്ട് വ്യാഖ്യാനങ്ങൾ എഴുതുമ്പോൾ അതാണ് ഈ ഭഗവത്ഗീതയുടെ തെറ്റായ വ്യാഖ്യാനത്തിന് മൂല കാരണം എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഭഗവത്ഗീതയെ കുറിച്ച് ഒരാൾക്ക് വ്യാഖ്യാനം എഴുതണമെങ്കിൽ അയാൾ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരിക്കണം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ആ അവബോധം ഉണ്ടായിരിക്കണം. പരിശുദ്ധമായ അവബോധത്തോടുകൂടി ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ കുറിച്ച് എഴുതാൻ സാധിക്കണം. അങ്ങനെ എഴുതാൻ സാധിക്കണമെങ്കിൽ ഭഗവാന്റെ കരുണ അയാളിൽ ഉണ്ടായിരിക്കണം. അസൂയുള്ളവർക്ക് ഭഗവാന്റെ കരുണ എങ്ങനെ ഉണ്ടാകും? കാരണം അവർ ഭഗവാനെ തെറ്റിദ്ധരിക്കുകയാണ്, അസൂയപ്പെടുകയാണ്. അതുകൊണ്ട് അവരുടെ വ്യാഖ്യാനം തെറ്റായിട്ട് പോകുന്നു. അവരുടേത് ഉപയോഗശൂന്യമായ വ്യാഖ്യാനമാണ്. ഉയർന്ന അക്കാഡമിക് പണ്ഡിതന്മാർ എന്നാൽ അസൂയ ഉള്ളതിനാൽ കൃത്യമല്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകുന്നു. കൃഷ്ണന്റെ സ്വഭാവത്തെ അറിയാതെ വിമർശിക്കുന്നവൻ വിഡ്ഢിയാണ്. ശുപാർശ ചെയ്യുന്ന സമീപനം, അത്തരം വ്യാഖ്യാനങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതുകൊണ്ട് ഒരു ഭക്തനിൽ നിന്ന് മാത്രമേ നമ്മൾ കേട്ട് പഠിക്കാൻ പാടുള്ളൂ. പ്രഭുപാദരെ പോലുള്ള ഉയർന്ന ആചാര്യന്മാരുടെ ലേഖനങ്ങൾ, ഗ്രന്ഥങ്ങൾ മാത്രം പഠിക്കുക. സാധാരണ ഒരു വ്യക്തിയുടെ ഗ്രന്ഥങ്ങൾ പഠിക്കാതിരിക്കുക. അതാണ് ഉപദേശമായിട്ട് പറയുന്നത്. ഇനി 2ാമത്തെ ശ്ലോകം, ഭക്തിയുടെ വിശേഷതകൾ ഭഗവാൻ പറയുന്നു. ഈ രാജവിദ്യ താൻ പറയാൻ പോകുന്നത്, ഭഗവാൻ 1ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനമാണ് ഉപദേശിക്കുന്നത് എന്ന്. ആ ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം എന്നുള്ളത് എന്താണത്? രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ശുദ്ധ ഭക്തിയെ കുറിച്ചുള്ള അറിവിന്റെ സവിശേഷതകളാണ് ഇവിടെ പറയുന്നത്. രാജവിദ്യ, എല്ലാ വിദ്യാഭ്യാസത്തിന്റെയും എല്ലാ വിദ്യയുടെയും രാജാവ്, എല്ലാ തത്വചിന്തകളുടെയും സാരാംശം. രാജഗുഹ്യം, എല്ലാ രഹസ്യങ്ങളുടെയും രാജാവ്. ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ചാണ് രാജഗുഹ്യം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പവിത്രം ഇതം, ഏറ്റവും ശുദ്ധമായത്, എല്ലാ ഭൗതിക മലിനീകരണങ്ങളിൽ നിന്നും ഒരാളെ ശുദ്ധീകരിക്കുന്നു. ഉത്തമം, ഈ ലോകത്തിലെ അന്ധകാരത്തിനോ അജ്ഞതയ്ക്കോ അതീതമാണ്, അതുകൊണ്ട് ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യക്ഷാവഗമം, നമുക്ക് സാക്ഷാത്കാരത്തിലൂടെ പ്രത്യക്ഷമായിട്ട് തന്നെ അതിന്റെ അനുഭവം ഉണ്ടാകുന്നു. ധർമ്മ്യം, മതത്തിന്റെ പൂർണ്ണത, അതായത് പരമാത്മാവിനുമായിട്ടുള്ള സേവനത്തെ കുറിച്ച്. ധർമ്മ്യം എന്ന് പറയുമ്പോൾ ജീവാത്മാവിന്റെ ധർമ്മം എന്താണോ അതിലേക്ക് നമ്മളെ നയിക്കുന്നു ഈ ഭക്തിയുടെ സേവനം. സുസുഖം കർത്തും, എളുപ്പത്തിലും സന്തോഷത്തോടെയും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. അവ്യയം, അനശ്വരമായതും ശാശ്വതവും നശിപ്പിക്കാനാവാത്തതും, അതായത് സമ്പ്രദായങ്ങൾക്കപ്പുറമായിട്ടുള്ളത്. ഇതാണ് രാജവിദ്യ, രാജഗുഹ്യം, പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. അതിന്റെ അർത്ഥം ഇതാണ്. അപ്പോൾ അതിനെ ഒന്നൊന്നായിട്ട് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. രാജവിദ്യ, ഈ അറിവാണ് എല്ലാ അറിവിന്റെയും രാജാവ്. കാരണം മുമ്പ് വിശദീകരിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും സാരാംശം ഇതാണ്. വ്യത്യസ്ത തത്വചിന്തകർ ഗൗതമൻ, കണാദൻ, കപിലൻ, യാജ്ഞവൽക്യൻ, ശാണ്ഡില്യൻ, വൈശ്വാനരൻ, അവസാനമായി വേദാന്ത സൂത്രത്തിന്റെ രചയിതാവായ വേദവ്യാസനും, ഇവരെല്ലാവരും തന്നെ തത്വചിന്തകളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള അതിന്റെ എല്ലാം സാരാംശം
ഇതാണ് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപ്തി ചെയ്യാനാകൂ എന്ന് എല്ലാവരും, എല്ലാ തത്വചിന്തകന്മാരും ഒരു കൺക്ലൂഷനിൽ എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വിവിധ തത്വസംഹിതകളുടെയും വേദങ്ങളുടെയും സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ജ്ഞാനത്തിന്റെ കാമ്പ് രാജവിദ്യ എന്ന ഈ അധ്യായത്തിലുണ്ട് എന്ന് ഭഗവാൻ സ്വയം പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തത്വചിന്തകന്മാരെല്ലാവരും എന്തെല്ലാം തത്വചിന്തകൾ എഴുതി വെച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാ സാരാംശം ഈ അധ്യായത്തിലൂടെ രാജവിദ്യ എന്നുള്ള ഈ ഉപദേശത്തിലൂടെ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ലഭിക്കാവുന്നതാണ് എന്ന്. രാജഗുഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും രഹസ്യാത്മകമായിട്ടുള്ള അറിവ്. ഇത് ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുകയും അങ്ങനെ നല്ല വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. കേവലം രഹസ്യമായ അറിവ് ആത്മാവിനെ നശ്വരവും മാറ്റമില്ലാത്തതുമാണ് എന്ന് വിശദീകരിക്കുന്നു. അപ്പോൾ രഹസ്യമായിട്ടുള്ള അറിവ് എന്നുള്ളത് രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ആത്മാവിന് നാശമില്ല, ശരീരം നശിച്ചാലും ആത്മാവിന് നാശമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. അതായത് അതാണ് രഹസ്യമായിട്ടുള്ളത്. പക്ഷേ ആത്മാവിനെ കുറിച്ചുള്ള നല്ല വിവരങ്ങൾ നൽകുന്നില്ല. പൂർണ്ണമായ അറിവിന്റെ അഭാവം വ്യക്തിത്വത്തെയോ ശൂന്യതയെയോ കുറിച്ചുള്ള തെറ്റായ ധാരണയിലേക്ക് നയിക്കുന്നു. ആത്മാവ് എപ്പോഴും സജീവമാണ്. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം ബാഹ്യമായിട്ടുള്ള അറിവ്, അതായത് ശാരീരികമായിട്ടുള്ള അറിവ് മാത്രമേ നൽകുന്നുള്ളൂ. അകത്തുള്ള ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവ് ഈ ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ ഇല്ല. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ആത്മാവിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഇതുപോലെയുള്ള ആധ്യാത്മിക ശാസ്ത്രത്തിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം എന്നുള്ളത് ഭൗതികമായിട്ടുള്ള ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ നമുക്ക് നിർദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ രാജവിദ്യ, രാജഗുഹ്യം, പവിത്രം ഇതമുത്തമം, എല്ലാ പ്രവർത്തനങ്ങളുടെയും ശുദ്ധമായ രൂപം. ഭക്തി സേവനത്തിന്റെ ശുദ്ധീകരണ ശക്തി വളരെ ശക്തമാണ്. എല്ലാത്തിനെയും പവിത്രമാക്കുവാൻ, പരിശുദ്ധീകരിക്കാനായിട്ട് ഈ ഭക്തിയുത സേവനത്തിന് സാധ്യമാകുന്നു. ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചുമുള്ള ആ ബന്ധത്തിനെ കുറിച്ചുള്ള അറിവ് നമ്മുടെ എല്ലാ ശരീരത്തിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാത്തിനെയും പവിത്രീകരിക്കുന്നു. കൂടാതെ ഉത്തമമാണ് എന്ന് പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. കാരണം എന്താണ്? പവിത്രം ഇതം ഉത്തമം എന്ന് പറയുമ്പോൾ, എല്ലാത്തിനെയും ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നത് അപ്രാരാബ്ധ ഫലം പാപം. പത്മപുരാണത്തിലെ ശ്ലോകമാണത്. അപ്രാരാബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രലീയേത വിഷ്ണുഭക്തിരാത്മനാം എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് നമ്മളുടെ അനന്തകാലമായിട്ട് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോ ശരീരം എടുത്തുകൊണ്ട് പ്രവർത്തിച്ച് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത്രയും കാലത്തെ പ്രാരാബ്ധ ഫലങ്ങളെല്ലാം തന്നെ അതിനെ അപ്രാരാബ്ധ ഫലം എന്ന് പറയുന്നു. അതായത് ഇത്രയും കാലത്തെ നമ്മുടെ കർമ്മഫലങ്ങൾ ആ ജീവാത്മാവ് വഹിച്ചുകൊണ്ടിങ്ങനെ പോകുകയാണ്. അത് ചിലതെല്ലാം അടുത്തത് എപ്പോൾ ഏതാണോ അടുത്ത കർമ്മഫലം നമുക്ക് ഡ്യൂ ആയിട്ടുള്ളത് അത് മാത്രമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നു. അങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നതിനെയാണ് അപ്രാരാബ്ധ ഫലം എന്ന് പറയുന്നത്. അപ്രാരാബ്ധ ഫലം അതായത് ആ കർമ്മഫലം അത് 4 വിധത്തിൽ നമ്മൾ അനുഭവിക്കുന്നു. ഏതൊക്കെയാണ്? ഒന്ന് കൂട്ടം, ബീജം, ഫലോന്മുഖം. അങ്ങനെ 4 വിധത്തിൽ അപ്രാരാബ്ധ ഫലം, കൂട്ടം, ബീജം, ഫലോന്മുഖം. ബീജം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വിത്ത് നട്ടിട്ട് ഒരു തൈ ആകുന്നത് പോലെ ആ വിത്താണ് ആദ്യമായിട്ട് നമ്മൾ നടുന്നത്. അതുപോലെ ഒരു കർമ്മം ചെയ്യുവാനായിട്ട്, പാപകർമ്മം ചെയ്യുവാനായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നു, അതിനെ ബീജം എന്ന് പറയുന്നു. കൂട്ടം എന്ന് പറയുമ്പോൾ ആ പ്ലാൻ ചെയ്യാനായിട്ട് നമ്മൾ ആരംഭിക്കുക അതിനെ. പിന്നെയോ ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഫലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്രാരാബ്ധ ഫലം. അങ്ങനെ പലതരത്തിലുള്ള ചിലത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു,
ചിലത് നമുക്ക് ആ ഫലം തരുവാനായിട്ട് കാത്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രാരാബ്ധ ഫലം നമ്മളെ തേടിയെത്തും. അങ്ങനെ രണ്ടാമത്തേത്. മൂന്നാമത്തേത്, നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ട് മൂന്നാമത്തേത് പ്ലാൻ ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു. കർമ്മം ചെയ്യാൻ മാത്രം ബാക്കി. അങ്ങനെയുള്ള പലതരത്തിലുള്ള പാപകർമ്മ ഫലങ്ങളുണ്ട്. അതിനെ എല്ലാത്തിനെയും തന്നെ ഇല്ലാതാക്കാനായിട്ട് ശക്തിയുള്ളതാണ് ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നു. ക്രമേണൈവ പ്രളീയേത വിഷ്ണു ഭക്തിരതാത്മന. ആ ഭഗവാൻ വിഷ്ണുവിനോടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് വഴി പരമപുരുഷന്റെ ഭക്തി നിർഭരമായ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഫലമായോ സംഭരിച്ചിരിക്കുന്നതോ വിത്തിന്റെ രൂപത്തിലോ എല്ലാ പാപകരമായ പ്രതികരണങ്ങളും ക്രമേണ അപ്രത്യക്ഷമാകുന്നു. അപ്പോൾ നമ്മുടെ പാപകർമ്മ ഫലങ്ങൾ ഇങ്ങനെ ക്രമേണ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ ജന്മത്തിൽ ചെയ്തതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മുടെ അടുത്ത ജന്മത്തിൽ നമ്മളെ തേടി വരുന്നില്ല. അതിന് ഗ്യാപ്പുണ്ട്. അതായത് ഓരോ കർമ്മഫലം, ഇപ്പോൾ നമുക്ക് ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കുക. ഒരു സാധാരണ പനി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 2-3 ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും ആ പനി പോകാനായിട്ട്. 3 ദിവസത്തെ കാലതാമസം എന്ന് വിചാരിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റിയാൽ, എല്ല് ഒടിയുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 2-3 മാസക്കാലം നമ്മൾ ചിലപ്പോൾ ബെഡിൽ തന്നെ കിടക്കേണ്ടതായിട്ട് വരും. അല്ല, വേറെ ഏതെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 1-2 വർഷങ്ങൾ നമ്മൾക്ക് അതിന്റെ ചികിത്സയിൽ ഇരിക്കേണ്ടതായിട്ട് വരും. അതുപോലെ പാപകർമ്മ ഫലങ്ങളും അതുപോലെ തന്നെ ചിലവ വളരെ ചെറിയ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇല്ലാതാകുന്നു, ചിലവ മാസങ്ങൾക്കുള്ളിൽ, ചിലവ വർഷങ്ങൾക്കുള്ളിൽ, ചിലവ നമ്മളെ കാത്തിരിക്കുകയാണ്, നമ്മളെ പ്രാപിച്ചിട്ടില്ല. അങ്ങനെ പല വിധത്തിലുള്ള പാപകർമ്മ ഫലങ്ങളുണ്ട്. ഏത് എപ്പോൾ നമ്മളെ ബാധിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഏതെല്ലാം വിധത്തിലുള്ള പാപകർമ്മ ഫലങ്ങൾ ഉണ്ടെങ്കിലും വിഷ്ണുവിന്റെ ആരാധന മൂലം അതിനെ എല്ലാം തന്നെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെയുള്ള പവിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഘട്ടങ്ങളിലുള്ള പാപകർമ്മ ഫലങ്ങളെയും ശുദ്ധീകരിക്കാൻ കഴിയും എന്നാണ് സൂചിപ്പിക്കുന്നത്. ശുദ്ധീകരിക്കപ്പെട്ടവർക്കേ ഭക്തി നിർഭരമായ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയൂ. അപ്പോൾ നമ്മൾ വിചാരിക്കണം, പാപകർമ്മത്തിന്റെ ഫലം തീരാതെ നമുക്കൊരിക്കലും ഭഗവാനെ സേവിക്കാൻ സാധ്യമല്ല എന്ന്. അശുദ്ധിയുള്ളവർക്ക്, അതായത് ശുദ്ധീകരിക്കാതെ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ പോലും നമുക്ക് സാധ്യമല്ല. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഭക്തിയുത സേവനത്തിലേക്ക് ഒരാൾ വരണമെങ്കിൽ മുൻ ജന്മങ്ങളിൽ സുകൃത കർമ്മങ്ങൾ ചെയ്ത്, പുണ്യകർമ്മങ്ങൾ ചെയ്ത് പാപകർമ്മത്തിന്റെ ഫലമെല്ലാം തീർത്തവരായിരിക്കണം എന്നാണ് പറയുന്നത്. തേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഹ. അതായത് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്തി സേവനം ഒരിക്കലും രീതികളാൽ മലിനമാകില്ല. ചിലപ്പോൾ ഭക്തർ സാധാരണ മനുഷ്യരെ പോലെ വ്യാപൃതരാണ് എന്ന് തോന്നുമെങ്കിലും ഭക്തി സേവനം അതീന്ദ്രിയമാണ്. അതുകൊണ്ട് പാപകർമ്മത്തിന്റെ ഫലങ്ങൾ തീരാതെ ഒരാൾക്കും പരിശുദ്ധനായിട്ടുള്ള ഭഗവാനെ സേവിക്കാൻ സാധ്യമല്ല. അത് 2 വിധത്തിൽ നമുക്ക് മനസ്സിലാക്കാം. രണ്ടും കൂടെ കണക്ട് ചെയ്തിരിക്കുന്നു. അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാതെ നമ്മുടെ പാപകർമ്മ ഫലങ്ങൾ നീങ്ങുകയില്ല. പാപകർമ്മ ഫലങ്ങൾ നീങ്ങാതെ നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാനും സാധ്യമല്ല എന്ന്. അപ്പോൾ രണ്ടും കൂടെ കണക്റ്റഡ് ആണ്. ഭഗവാനെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും കഴിഞ്ഞ ജന്മത്തിലോ മറ്റോ ഭഗവാനെ കുറിച്ച് കേട്ട് കാണണം. ഭഗവാനെ ആരാധിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. ആ ജന്മത്തിലും ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകാൻ പരിശ്രമിച്ച് കാണണം. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നമുക്ക് ഭഗവത്ഗീത കേൾക്കാനും പ്രഭുപാദരുടെ ശിഷ്യത്വം എടുക്കാനും 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും ഭഗവാനെ സേവിക്കാനെല്ലാം നമുക്ക് സാധിക്കുന്നത്. കാരണം പാപകർമ്മം തീരാതെ നമുക്ക് ഒരിക്കലും ഭഗവാനെ സേവിക്കാൻ സാധ്യമല്ല. ഭഗവാനെ സേവിക്കണമെങ്കിലോ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് നമ്മുടെ പാപകർമ്മങ്ങൾ തീരുകയും വേണം. അപ്പോൾ രണ്ടും ഒരുപോലെ പറയുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭക്തിയുത സേവനം എന്നുള്ളത് പവിത്രമാണ്, ഉത്തമമാണ്. ഈ ഭൗതികതയ്ക്കും അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അതായത് തമസ് എന്ന് പറയുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം ഇരുട്ടാണ്, മുഴുവനും അന്ധകാരമാണ്. ആ അന്ധകാരത്തിനും അപ്പുറത്ത് ആധ്യാത്മികതയിലേക്ക് നമ്മളെ ഉയർത്തുന്നതാണ്.
ഭക്തിസേവനം ഒരിക്കലും രീതികളാൽ മലിനമാകില്ല. തമസ്സിനും അപ്പുറത്തേക്ക് അതീന്ദ്രിയ ആയിട്ടുള്ളതാണ് ഭക്തി സേവനം. അതുകൊണ്ട് നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുന്നു. ഇനി പ്രത്യക്ഷാവഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് പ്രത്യക്ഷമായിട്ട് അതിന്റെ ഫലങ്ങളെ നമുക്ക് അറിയാൻ സാധിക്കുന്നു. എങ്ങനെയാണ് ഒരാൾക്ക് സ്വന്തത്തെ നേരിട്ട് ധാരണ ലഭിക്കുന്നത്? വിപുലമായ ഭക്തരുടെ കൂട്ടായ്മയിൽ ഭക്തി സേവനം പരിശീലിക്കുന്നതിലൂടെ നമുക്ക് ആ പ്രത്യക്ഷമായിട്ട് ആ ഭഗവാന്റെ സേവനത്തിന്റെ നമുക്ക് ബോധ്യമാകുന്നു. എങ്ങനെ അതിന്റെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നു? ഹരേ കൃഷ്ണ മഹാമന്ത്രം കുറ്റമില്ലാതെ ജപിക്കുക ഒരാൾക്ക് അതീന്ദ്രിയമായ ആനന്ദം അനുഭവപ്പെടുകയും വേഗത്തിൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരാൾ ദൗത്യത്തിൽ കൂടുതൽ സഹായിച്ചാൽ, അതായത് ഭക്തിപരമായ പ്രവർത്തനങ്ങളുടെ സന്ദേശം പ്രക്ഷേപണം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതായത് മറ്റുള്ളവരിലേക്ക് ഈ ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ, അതുവഴി ഒരാൾ ആത്മീയ പുരോഗതി കൈവരിക്കുന്നു. യോഗ്യത എന്താണ്? മുൻ വിദ്യാഭ്യാസമോ യോഗ്യതയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഒരു യോഗ്യതയും ആവശ്യമില്ല. പിന്നെയോ അതിനെയൊന്നും പരിഗണിക്കാതെ മുന്നേറുന്നു. പ്രഭുപാദ പറയുന്നു, പ്രകാശാശ കർമ്മണി അഭ്യാസാത്. അർത്ഥം, ഭക്തി സേവനം വളരെ ശക്തമാണ്. കേവലം ഇടപഴകുന്നതിലൂടെ ഒരുവൻ പ്രബുദ്ധനാകും, യോഗ്യതയൊന്നും പരിഗണിക്കാതെ. അപ്പോൾ ഭക്തരുമായിട്ട് നമ്മൾ സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തിയുത സേവനം പരിശീലിക്കാവുന്നതാണ്. അതിന് പ്രത്യേക യോഗ്യതയൊന്നും തന്നെ ആവശ്യമില്ല. നാരദമുനിയാണ് ഉദാഹരണം. നാരദമുനി ഭാഗവതത്തിൽ നമ്മൾ എല്ലാവരും പഠിച്ചു. നാരദമുനി ഒരു ദാസിയുടെ മകനായിരുന്നു. എങ്കിലും ഒരു ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിലൂടെ നാരദമുനിക്ക് ആ ഭക്തിയോടുള്ള, ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാകുന്നു. അങ്ങനെ നാരദമുനിയായിട്ട് അടുത്ത ജന്മത്തിൽ ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ട് ജനിക്കാനായിട്ട് നാരദന് സാധിക്കുന്നു. അപ്പോൾ അതാണ് പവിത്രം ഇതം പ്രത്യക്ഷാവഗമം. അത് നമുക്ക് നേരിട്ട് അനുഭവയോഗ്യമാകുന്നു. ആ ഭക്തിയുടെ സേവനത്തിന്റെ ഫലം എന്താ എന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിട്ട് അനുഭവയോഗ്യമാകുന്നു. പിന്നീട് ധർമ്മം എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന്റെ ധർമ്മമാണ് ഭഗവാനെ സേവിക്കുക. ഭഗവാന്റെ അംശമായതുകൊണ്ട് പൂർണ്ണനായിട്ടുള്ള ഭഗവാനെ സേവിക്കുക എന്നുള്ളത് ജീവാത്മാവിന്റെ ധർമ്മമാണ്. ഈ ഭക്തിയുടെ സേവനം ജീവാത്മാവിനെ അവിടേക്ക് എത്തിക്കുന്നു. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ അഹൈതുകീ അപ്രതിഹത യയാത്മാ സുപ്രസീദതി. എല്ലാ മനുഷ്യരാശിയുടെയും പരമോന്നതമായിട്ടുള്ള ധർമ്മം എന്നുള്ളത് മനുഷ്യർക്ക് അതീന്ദ്രിയമായ ഭഗവാനോടുള്ള സ്നേഹപൂർവമായ ഭക്തി സേവനത്തിൽ എത്തിച്ചേരാനാകുന്നു. ആത്മാഭിമാനം പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുന്നതിന് അത്തരം ഭക്തി നിർഭരമായ സേവനം പ്രേരണയില്ലാത്തതും തടസ്സമില്ലാത്തതുമായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഹൈതുകി ഒരിക്കലും തടസ്സമില്ലാത്തതും, അപ്രതിഹത ഏതെങ്കിലും ഒരു റിസൾട്ടിനെ അല്ലെങ്കിൽ ഫലം കാക്ഷിച്ചുമില്ലാത്തതായിരിക്കണം ഭക്തിയുടെ സേവനം. അങ്ങനത്തെ ഭക്തിയുടെ സേവനമാണ് ഓരോ മനുഷ്യന്റെയും ധർമ്മമാണത്. അത് അവിടേക്ക് നമ്മളെ എത്തിക്കുന്നു ഈ ഭക്തിയുടെ സേവനം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത്പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. വേദപഠനം, യാഗങ്ങൾ, തപസ്സുകൾ, ദാനധർമ്മങ്ങൾ, തത്വശാസ്ത്രപരവും ഫലപരവുമായ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ഫലങ്ങൾ ഭക്തി നിർമ്മാണത്തിന്റെ പാത സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് നഷ്ടമാകുന്നില്ല. കേവലം ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ അവൻ ഇവയെല്ലാം നേടുന്നു. അവസാനം പരമമായ ശാശ്വത വാസസ്ഥാനത്ത് എത്തുന്നു. അങ്ങനെ ഭക്തിപരമായ സേവനത്തിന്റെ ശക്തി ക്രമമായ മതപരമായ നടപടിക്രമങ്ങൾ നടത്താതെ തന്നെ ഏറ്റവും ഉയർന്ന പൂർണ്ണതയിലേക്ക് ഉയർത്താൻ കഴിയുന്നത്ര ശക്തമാണ്. മഹാരായ ആചാര്യന്മാരുടെ സംഗമത്തിലൂടെ സാധ്യമാണ്. ശ്രേഷ്ഠരായ ആചാര്യന്മാരുമായി സഹവസിക്കുന്ന ഒരാൾക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും വേദങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും ആത്മസാക്ഷാത്കാരത്തിന് ആവശ്യമായ എല്ലാ അറിവുകളും പരിചിതനാകാൻ കഴിയുന്നു. നാരദമുനിയുടെ ജീവിതകഥ തന്നെ ഇവിടെ ഉദാഹരണം. നാരദമുനിക്ക് വിദ്യാഭ്യാസമോ ഒരു ഉയർന്ന ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ഒന്നും തന്നെ ഉള്ളതല്ല നാരദമുനി. കഴിഞ്ഞ ജന്മത്തിൽ ഒരു ദാസിയുടെ മകനായിരുന്നു.
എങ്കിലും ഒരു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസത്തിലൂടെ ഒരു ഭക്തനായിട്ട് തീരാനായിട്ട് സാധിച്ചു. അപ്പോൾ ധർമ്മ്യം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഗുണങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും, യോഗ്യത ഇല്ലെങ്കിലും ഒരാൾക്ക് ആ ജീവാത്മാവിന്റെ ധർമ്മത്തിലേക്ക് ഒരാളെ ഉയർത്താൻ കഴിയുന്നതാണ് ഭക്തിയുടെ സേവനം. അടുത്തത് സുസുഖം കർത്തുമവ്യയം. സുസുഖം ഭക്തി സേവന പ്രക്രിയ വളരെ സന്തോഷകരമായ ഒന്നാണ്. ഇന്ദ്രിയങ്ങൾക്കുള്ള പരമമായ ഇടപെടൽ പ്രഭുപാദ പറയുന്നു. അതിനാൽ ഒരാൾക്ക് ഭഗവാന്റെ മഹത്വങ്ങളുടെ ജപം കേൾക്കാം, അല്ലെങ്കിൽ അംഗീകൃത ആചാര്യന്മാർ നൽകുന്ന അതീന്ദ്രിയ വിജ്ഞാനത്തെ കുറിച്ചുള്ള തത്വചിന്താപരമായ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാം, വെറുതെ ഇരുന്നു കൊണ്ട് പഠിക്കാം. അപ്പോൾ ഒരാൾക്ക് ഭഗവാന് സമർപ്പിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ, നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങൾ കഴിക്കാം. എല്ലാ നിലകളിലും ഭക്തി നിർഭരമായ സേവനം സന്തോഷകരമാണ്. ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന് നിവേദിച്ച ഭക്ഷണങ്ങൾ കഴിച്ച് സന്തോഷകരമായി തിരിക്കുവാനായിട്ട് സാധിക്കുന്നു. ഒരു തരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, നമുക്ക് ക്ലേശകരമായിട്ട് തോന്നുന്ന ഒന്നല്ല ഭക്തിയുടെ സേവനം എന്നതാണ് സുസുഖം എന്നുള്ളതിന്റെ. സനത്കുമാരനെ പോലുള്ള മഹാമുനികൾ ഭഗവാന്റെ ആ ലോട്ടസ് ഫീറ്റ്, താമര പോലെയുള്ള കാലുകളിൽ സമർപ്പിച്ചിട്ടുള്ള തുളസീദളത്തിന്റെ വാസന, സ്മെല്ല്, അതായത് ഫ്രാഗ്രൻസ്, തുളസിയുടെ സ്മെല്ലിലൂടെ ആ വാസന കേട്ടിട്ട് അവർക്ക് ഭഗവാന്റെ ഭക്തരാകാൻ സാധിച്ചു. കാരണം 4 കുമാരന്മാർ ബ്രഹ്മവാദികളായിരുന്നു, ആത്മജ്ഞാനം ലഭിച്ചവരായിരുന്നു. പക്ഷെ അവർക്ക് ഭക്തിയെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയുടെ സേവനത്തിലേക്ക് അവർ എത്തിയിരുന്നില്ല. ആത്മജ്ഞാനം ലഭിച്ചിരുന്നു, തങ്ങൾ ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള അറിവ് ലഭിച്ചിരുന്നു. പക്ഷേ അവർ ഭഗവാന്റെ സേവനത്തിലേക്ക് ഭക്തന്മാരായിട്ട് ഉയർന്നിട്ടില്ലായിരുന്നു. ഒരു തവണ അവർ ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് പോകുകയും ഭഗവാനെ ദർശിച്ച മാത്രയിൽ ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിച്ചിട്ടുള്ള തുളസിയുടെ ആ വാസന കേട്ടിട്ട് അതിലൂടെ അവർ ഭക്തന്മാരായിട്ട് ഭഗവാനിൽ ആസക്തരാകുന്നു, ഭഗവാന്റെ ഭക്തന്മാരായിട്ട് മാറുന്നു. എല്ലാ അവസ്ഥയിലും ഭക്തി സേവനം ആനന്ദദായകമാണ്. പത്രം, പുഷ്പം, ഫലം, തോയം, ഇല, പൂവ്, ഫലം അല്ലെങ്കിൽ വെള്ളം, ഏറ്റവും ദാരിദ്ര്യത്തിൽ പോലും ഒരാൾക്ക് ഭക്തി നിർഭരമായ സേവനം നിർവഹിക്കാൻ കഴിയും. സാമൂഹിക സ്ഥാനം പരിഗണിക്കാതെ ഏതൊരു വ്യക്തിക്കും വാഗ്ദാനം ചെയ്യാൻ കഴിയും. അപ്പോൾ ഭഗവാന് സമർപ്പിക്കാനായിട്ട് നമ്മൾ വലിയ ഉയർന്ന നിലയിലൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഭക്തന്മാരാകാൻ ഭഗവാൻ അധികം ഒന്നും ചോദിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് നിരന്തരം നാമസങ്കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, പിന്നെ ഭഗവാന് എന്തെങ്കിലും സമർപ്പിച്ച് ആ സമർപ്പണവും വലിയ വലിയ കാര്യങ്ങളൊന്നും ഭഗവാൻ പറയുന്നില്ല. പത്രം, പുഷ്പം, ഫലം, തോയം. അപ്പോൾ അങ്ങനെ എത്ര എളിയവനാണെങ്കിലും അവർക്ക് ഭഗവാന്റെ ഭക്തനാകാൻ സാധിക്കുമെന്ന് സുസുഖം കർത്തുമവ്യയം, സുസുഖം എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്നു. ഇനി അവ്യയം, ശാശ്വതമായി നിലനിൽക്കുന്ന മായാവാദി സങ്കല്പത്തെ നിരാകരിക്കുന്നതാണ്. അവർ മോചിതരാകാത്തിടത്തോളം കാലം അവർ തങ്ങളുടെ ഭക്തി സേവനം തുടരും. എന്നാൽ അവസാനം അവർ മുക്തി നേടുമ്പോൾ മുക്തിക്ക് ശേഷം ഈശ്വരനുമായിട്ട് ഒന്നായി തീരും. ഇതാണ് മായാവാദി സങ്കല്പത്തിൽ പറയുന്നത്. പക്ഷേ ശാശ്വതമായിട്ടുള്ളതാണ് ജീവാത്മാക്കൾ. കാരണം അവർ നമ്മൾ പരിപൂർണരായി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത് വരെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കും. തുടർന്നും ഭഗവാന്റെ ധാമത്തിലേക്ക് പോയാലോ അവിടെയും നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ശാശ്വതമായിട്ട് ഒരു ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. എന്നാൽ ഭൗതികമായ പാണ്ഡിത്യങ്ങൾ ഈ ജന്മത്തിൽ നമ്മൾ എത്രമാത്രം ഡിഗ്രി സമ്പാദിച്ചാലും അത് ഈ ശരീരം നഷ്ടപ്പെടുന്നതോടുകൂടി ഇല്ലാതാകുന്നു. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ശാശ്വതമായിട്ടുള്ളതായതുകൊണ്ട് ജീവാത്മാവിന് അടുത്ത ജന്മത്തിൽ മനുഷ്യ ശരീരം ലഭിക്കുമ്പോൾ ആ ജന്മത്തിലും ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മയും സേവനവും എല്ലാം തന്നെ ഉണ്ടാകുന്നു. അതുകൊണ്ട് അവ്യയമാണ് എന്ന് പറയുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാ. അങ്ങനെ അതീന്ദ്രിയമായി സ്ഥിതി ചെയ്യുന്ന ഒരാൾ ഒരേ സമയം പരബ്രഹ്മത്തെ തിരിച്ചറിയുകയും
പൂർണ്ണ സന്തോഷവാനായി തീരുകയും ചെയ്യുന്നു. അവൻ ഒരിക്കലും വിലപിക്കുകയോ എന്തെങ്കിലും ലഭിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അവൻ എല്ലാ ജീവജാലങ്ങളോടും തുല്യ മനോഭാവമുള്ളവനാണ്. ആ അവസ്ഥയിൽ അവൻ എന്നോടുള്ള ശുദ്ധമായ ഭക്തിയുടെ സേവനം നേടുന്നു. ഭക്തിപരമായ സേവനത്തിലൂടെ മാത്രമേ ഒരാൾക്ക് പരമപുരുഷനെ മനസ്സിലാക്കാൻ കഴിയൂ. ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തി യോഗതഃ ഭഗവത് തത്വവിജ്ഞാന മുക്ത സംഗസ്യ ജായതേ. കലർപ്പില്ലാത്ത നന്മയിൽ സ്ഥിതമായ ഭഗവാന്റെ ഭക്തി നിർഭരമായ സമ്പർക്കത്തിലൂടെ മനസ്സ് ഉന്മേഷം പ്രാപിച്ച മനുഷ്യൻ എല്ലാ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചനം നേടുന്ന ഘട്ടത്തിൽ ഈശ്വരന്റെ വ്യക്തിത്വത്തെ കുറിച്ച് നല്ല ശാസ്ത്രീയ അറിവ് നേടുന്നു. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഏവം പ്രസന്ന മനസ്സോ, ആ സന്തുഷ്ടകരമായ മനസ്സിലൂടെ ഭഗവത് ഭക്തി യോഗതഃ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതിലൂടെ ഭഗവത് തത്വവിജ്ഞാനം ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ട് അറിവ് സമ്പാദിച്ച് മുക്ത സംഗസ്യ ജായതേ മുക്തനാകുന്നു. ഭൗതികതയിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം നേടാൻ സാധ്യമാകുകയുള്ളൂ. ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്നുള്ളത് ശാശ്വതമാണ്, അവ്യയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അപ്പോൾ അനസൂയവേ, അസൂയ ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. ഇനി ആർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല? അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. അവിശ്വാസിക്ക് കൃഷ്ണനെ പ്രാപിക്കാനാവില്ല. അതാണ് മൂന്നാമത്തെ ശ്ലോകം. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പോൾ ആരാണ് അവിശ്വാസി എന്നാണ് ഇവിടെ പറയുന്നത്. ആ വിശ്വാസത്തിന്റെ വികാസം കൃഷ്ണാവബോധത്തിന്റെ പ്രക്രിയയാണ്. വിശ്വാസം എന്നാൽ എന്താണ്? വിശ്വാസത്തിന്റെ നിർവചനം ചൈതന്യ ചരിതാമൃതത്തിൽ നൽകിയിരിക്കുന്നു. കേവലം കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഒരാൾക്ക് എല്ലാ പൂർണ്ണതയും കൈവരിക്കാൻ കഴിയും. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതായത് ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് എല്ലാ പൂർണ്ണതയും നേടാൻ സാധിക്കുമോ? വിശ്വാസം എന്നാൽ എന്താണ്? അതിന്റെ ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധ ഭുജോപശാഖാഃ പ്രാണോപഹാരാച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹണം അച്യുതേച്യ. ഒരു വൃക്ഷത്തിന്റെ വേരിൽ നമ്മൾ നനയ്ക്കുന്നതിലൂടെ ആ വൃക്ഷത്തിന് മുഴുവനായിട്ട് പോഷണം ലഭിക്കുന്നത് പോലെ, വയറ്റിലേക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശരീരം മുഴുവനും പോഷിപ്പിക്കുന്നത് പോലെ ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ അതിലൂടെ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ തരത്തിലുള്ള പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കും. എല്ലാവരെയും നമുക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കും. ഇതാണ് വിശ്വാസം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വിശ്വാസത്തിനെ കുറിച്ച്, ഭഗവാനിലുള്ള വിശ്വാസം, രണ്ട് കഥകളുണ്ട്. ഒന്ന് ഭക്തിരസാമൃത സിന്ധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്രാഹ്മണനെ കുറിച്ചുള്ള കഥ. ഓർമ്മയുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി ഗോപാൽ ആണോ മാതാജി? സാക്ഷി ഗോപാലിന്റെ കഥയാണോ? അല്ല, സാക്ഷി ഗോപാലിന്റെ കഥയുണ്ട്. അത് കൂടാതെ ഒരു ബ്രാഹ്മണന് മാനസ പൂജ ചെയ്യുമ്പോൾ അത് തൊട്ടു നോക്കുമ്പോൾ ആ പായസം ഇരിക്കുകയാണ് ഭഗവാൻ. ഉണ്ട് മാതാജി, അതും ഉണ്ട്. അത് കേട്ടിട്ടുണ്ടോ? ഉണ്ട്, കേട്ടിട്ടുണ്ട്. അദ്ദേഹം മാനസ പൂജ ചെയ്യുന്നത് അദ്ദേഹം ഭഗവാനെ കുറിച്ചുള്ള ഒരു സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട് ആ ആചാര്യൻ പറയുകയാണ്, മാനസ പൂജ ചെയ്താലും നിങ്ങൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. അത് കേട്ടിട്ട് ആ ഭക്തന് വളരെയധികം സന്തോഷമാകുന്നു. കാരണം ആ ഭക്തൻ വളരെ ദരിദ്രനായിരുന്നു. ഭഗവാന്റെ വിഗ്രഹം വെച്ചിട്ട് പൂജിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല ആ ഭക്തന്.
അദ്ദേഹത്തിന് ഭഗവാന്റെ വിഗ്രഹം വെക്കാനും അതിന് അഭിഷേകം ചെയ്ത് ആടയാഭരണങ്ങൾ ചാർത്തി നിവേദ്യം ഉണ്ടാക്കാൻ ഒന്നുമുള്ള കഴിവില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ ദുഃഖമായിരുന്നു. എങ്ങനെ എനിക്ക് ഭഗവാനെ ആരാധിക്കാൻ കഴിയും? ആ ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും നമുക്ക് ഭഗവാനെ ആരാധിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു മനസ്സിൽ. അപ്പോഴാണ് ഒരു ദിവസം ആ ആചാര്യൻ പറയുന്നത്, മാനസപൂജ, ആ മാനസപൂജയും ശരിയായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഭഗവാന്റെ സേവനമാണ് എന്ന് ആ ഭക്തൻ ആ സത്സംഗത്തിലൂടെ മനസ്സിലാക്കുന്നു. അന്ന് മുതൽ ആ ഭക്തൻ രാവിലെ എണീറ്റ് പുഴയിൽ കുളിച്ച് ശുദ്ധമായി അവിടെ ഇരുന്ന് പ്രാണായാമമെല്ലാം ചെയ്ത് മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമാക്കി ആ ഭഗവാന്റെ തനിക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ദിവസവും ആ ഭഗവാന് എല്ലാ നദികളിൽ നിന്നും, ഗംഗ, സിന്ധു, സരസ്വതി എല്ലാ നദികളിൽ നിന്നും അവിടെ നിന്നുള്ള പുഴയിൽ നദികളിലെ വെള്ളം കൊണ്ടുവന്ന് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നു. മനസ്സിലാണ് ചിന്തിക്കുന്നത്, അഭിഷേകം ചെയ്യുന്നു. എന്നിട്ട് ഭഗവാനെ ഒരു ഇതിൽ ഇരുത്തിയിട്ട്, ഭഗവാനെ ഒരു പീഠത്തിൽ ഇരുത്തിയിട്ട് ഭഗവാന് വളരെ വലിയ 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 വില കൂടിയ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം അണിയിക്കുന്നു. എന്നിട്ട് ഭഗവാന് വളരെ വിശേഷപ്പെട്ട ഭോഗങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ഭഗവാന് സമർപ്പിക്കുന്നു. ഇങ്ങനെ ദിവസവും ആ ഭഗവാന്റെ മാനസപൂജ ചെയ്ത് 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 അദ്ദേഹം പരിശുദ്ധനാകുന്നു. അപ്പോഴാണ് ഒരു ദിവസം അദ്ദേഹം ഭഗവാന് ഖീറാണ് ഉണ്ടാക്കുന്നത്, പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് സംശയം വരുന്നു. കാരണം ഭഗവാന് കൊടുക്കുമ്പോൾ എല്ലാം ചൂടെല്ലാം കൃത്യമായിട്ട് നോക്കണം. ചൂട് കൂടിയോ എന്ന് നോക്കാൻ വിരലിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വിരൽ തന്നെ പൊള്ളിപ്പോകുന്നു. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും ആ ആധ്യാത്മികമായിട്ടുള്ള നിലയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം താൻ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്ന് ആ ജീവാത്മാവ് നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് ഉയരാൻ സാധിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാനിലുള്ള വിശ്വാസം എത്രമാത്രം നമ്മിൽ വളർന്നു വരുന്നുവോ അത്രമാത്രം നമ്മൾ പരിശുദ്ധരാകുന്നു. അതുകൂടാതെ ഒരു കഥ കൂടെ പ്രഭുപാദ പറയുന്നുണ്ട്, ഒരു ചെരുപ്പ് കുത്തിയുടെയും ഒരു ബ്രാഹ്മണന്റെയും കഥ. നാരദ മഹർഷി വൈകുണ്ഠത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെരുപ്പ് കുത്തിയെയും കാണുന്നു, ഒരു ബ്രാഹ്മണനെയും കാണുന്നു. രണ്ടുപേരും നാരദരോട് പറയുന്നു, ഭഗവാനെ കണ്ടിട്ട് ഞങ്ങൾക്കിനി എത്ര ആയുസ്സുണ്ട് എന്ന്, എപ്പോൾ ഞങ്ങൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ചോദിക്കാനാണ് പറയുന്നത്. അപ്പോൾ നാരദ മഹർഷി തിരിച്ചു വന്നിട്ട് അവരോട് ഉത്തരം പറയുന്നു. ബ്രാഹ്മണനോട് പറയും, നിങ്ങൾക്ക് അനേക ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത്, ഭഗവാൻ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ എന്താണ് പറയുന്നത്? നാരദ മഹർഷി ആനയെ സൂചിയുടെ ദ്വാരത്തിലൂടെ ആനയെ കയറ്റുകയാണ് എന്ന്. അപ്പോൾ ബ്രാഹ്മണൻ നാരദനെ ദേഷ്യപ്പെടുന്നു, നിങ്ങൾ എന്താ എന്നെ കളിയാക്കുകയാണോ എന്ന്. കാരണം ഭഗവാനിൽ ഒട്ടും തന്നെ വിശ്വാസമില്ലാത്ത മനസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ ചെരുപ്പ് കുത്തിയാണെങ്കിലോ കരയാൻ തുടങ്ങും. കാരണം എന്റെ ഭഗവാന് എന്തും ചെയ്യാൻ സാധിക്കും, അദ്ദേഹം ചെയ്യുന്നതെല്ലാം തന്നെ ലീലകളാണ്. അപ്പോൾ നാരദ മഹർഷി ചോദിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നോ? ഭഗവാൻ സൂചിയുടെ ദ്വാരത്തിലൂടെ ആനയെ കയറ്റുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നോ? അപ്പോൾ ആ ഭക്തൻ പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഭഗവാനാണ് അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ സാധിക്കുന്നു. കാരണം അദ്ദേഹം ഇരിക്കുന്നത് ഒരു അരയാൽ മരത്തിന്റെ ചുവട്ടിലാണ്. ഈ മരത്തിലെ വിത്തുകൾക്ക് ഓരോ വിത്തിനും ഇതേപോലെയുള്ള ഒരു വലിയ വടവൃക്ഷമാകാനുള്ള ശക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അത് സാധിക്കുന്നത്? ഭഗവാന് മാത്രമല്ലേ അത് സാധിക്കുകയുള്ളൂ. അതായത് ഒരു ചെറിയ വിത്ത് നട്ടുകഴിഞ്ഞാൽ എങ്ങനെ അതൊരു വലിയ മരമായിട്ട് മാറുന്നു? അത്രയും പൊട്ടൻസി, അത്രയും ശക്തി ആ വിത്തിനുണ്ട്. അതുകൊണ്ട് ആ ഭക്തൻ പറയുന്നത്, ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വാസം ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് വിശ്വാസം. ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. കൂടാതെ നമ്മുടെ എല്ലാ ധർമ്മങ്ങളും നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിശ്വാസം, അതാണ് ഇവിടെ പറയുന്നത്. വിശ്വാസം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു? ഭക്തരുടെ കൂട്ടായ്മയിലൂടെ, ഭഗവാനെ കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കുന്നതിലൂടെ,
ഭഗവാനിലുള്ള വിശ്വാസം നമ്മിൽ വളർന്നു വരുന്നു. കാരണം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ 3 തരം കൃഷ്ണാവബോധമുള്ള മനുഷ്യരുണ്ട് എന്ന് പ്രഭുപാദ പറയുന്നു. ഏറ്റവും താഴ്ന്ന നിലയാണ് ശരിയായിട്ടുള്ള വിശ്വാസമില്ലാത്തവർ. വേദഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ല. അവർ എളുപ്പത്തിൽ തന്നെ ഭൗതികതയിലേക്ക് വഴുതി വീഴാം. ഔദ്യോഗികമായി ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കാം, എന്നാൽ ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാൻ കഴിയില്ല. അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും പക്ഷെ അവരുടെ മാനസികാവസ്ഥ മാറാം, അവരുടെ വിശ്വാസം മാറാം. അതാണ് ചില മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്കെല്ലാം അവർ മതമാറ്റമെല്ലാം ചെയ്യുന്നത് ഇതുപോലെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. അവരാണ് ഏറ്റവും താഴ്ന്ന നിലയിലുള്ളവർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ നിലയിലുള്ളവരാണ് ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും, എന്നാൽ ഭക്തി ഗ്രന്ഥങ്ങളിലൂടെ പുരോഗമിച്ചിട്ടില്ല. അറിവോ ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്, എന്നാൽ ആധികാരികമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാനോ തത്വത്തിൽ മനസ്സിലാക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. അവർക്ക് പക്ഷേ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ അവർക്ക് മുന്നേറാനായിട്ട് സാധിക്കും. ഏറ്റവും ഉയർന്ന നിലയിലുള്ളവരാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് വിശ്വാസവും ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഭക്തിയുമുള്ളവർ എന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വാസം കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. വിശ്വാസമില്ലാത്തവർക്ക് ഈ പാത വളരെ ബുദ്ധിമുട്ടാണ്. കൃഷ്ണനെ കുറിച്ചും ഭക്തി സേവനത്തിന്റെ ശ്രേഷ്ഠതയെ കുറിച്ചും കേട്ടതിന് ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലും അത് കേവലം സ്തുതിപാഠമാണ് എന്ന് കരുതുന്നവരാണ് ഒട്ടും വിശ്വാസമില്ലാത്തവർ. അവരുടെ വിധി എന്താണ്? പൂർണ്ണതയുടെ വളരെ ചെറിയ പ്രതീക്ഷ. വിശ്വാസമില്ലാത്തവർ ഭഗവാൻ പറയുന്നത് ജനന മരണത്തിന്റെ പാതയിലൂടെ അവർക്ക് വീണ്ടും എത്തേണ്ടി വരും, അവർക്ക് വീണ്ടും പുനർജന്മത്തിലൂടെ വരേണ്ടി വരും. എന്നാൽ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസമുള്ളവർക്ക് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കും. ഭഗവത്ഗീത വായിച്ചതിന് ശേഷവും ഭഗവാനെ കുറിച്ച് വിശ്വാസമില്ലാത്തവർ, അവരുടെ കാര്യമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ പറയുന്നത് മറ്റെല്ലാ ഇടപെടലുകളും ഉപേക്ഷിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. ഇനി 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ഐശ്വര്യജ്ഞാനമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ഐശ്വര്യത്തെ, ശക്തിയെ, ഊർജത്തെ ഭഗവാൻ എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു, അതുമൂലം ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ നിലപാട് എന്താണ്, ഭഗവാൻ എന്ത് അവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്, എങ്ങനെ ഭഗവാൻ ഈ പ്രകൃതിയെ ഇതുപോലെ നിലനിർത്തുന്നു എന്നാണ് 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഈ ലോകവുമായുള്ള കൃഷ്ണന്റെ ബന്ധം ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സാനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. ഇതിന് ഭഗവാൻ ഇവിടെ ഭഗവാന്റെ ഈ പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ശക്തിയാൽ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നത്. അവ്യക്തമായ രൂപത്തിൽ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അവ്യക്തമൂർത്തിന, പ്രകടമാകാത്ത, അതായത് ഭഗവാന്റെ നേരിട്ടുള്ള രൂപത്തിലല്ല ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, പിന്നെയോ അവ്യക്തമായ രൂപത്തിൽ എന്ന് ഭഗവാൻ പറയുന്നു. നമ്മുടെ സ്ഥൂല ഭൗതിക ഇന്ദ്രിയങ്ങളാൽ നമുക്ക് കാണാൻ കഴിയാത്ത ഭഗവാന്റെ എനർജി അല്ലെങ്കിൽ ഊർജം, ശക്തി, അതിനാൽ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ നിലനിർത്തുന്നു. അത് ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഭഗവാൻ കൃഷ്ണന്റെ പേര്, പ്രശസ്തി, വിനോദങ്ങൾ മുതലായവ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ശരിയായ മാർഗനിർദ്ദേശ പ്രകാരം ശുദ്ധമായ ഭക്തി നിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അദ്ദേഹം വെളിപ്പെടുകയുള്ളൂ. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ അവ്യയനാണ്, അതായത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഭക്തി നിർഭരമായ സേവനത്തിലൂടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്ന ഒരാൾക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കുന്നു. ഭഗവാനെ കാണാനുള്ള ഒരേ ഒരു മാർഗം അപ്പോൾ ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പ്രേമാഞ്ജന ചൂരിത ഭക്തി വിലോചനേന
സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തപഹം വചാമി. ബ്രഹ്മസംഹിതയിലെ ശ്ലോകമാണ്. ബ്രഹ്മാവ് പറയുന്നു, ആർക്കാണ് ഭഗവാനെ കാണാൻ സാധിക്കുക? പ്രേമാഞ്ചന ചൂരിത ഭക്തി വിലോചനേന. കണ്ണുകളിൽ ഭഗവാന്റെ പ്രേമം, സ്നേഹത്തോടു കൂടിയുള്ള മഷി പുരട്ടിയിരിക്കുന്ന ഭക്തന്മാർക്ക് സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ എപ്പോഴും വിരാജിക്കുന്നു. എങ്ങനെ? ഭഗവാന്റെ രൂപം എന്താണ്? അവർക്ക് ഭഗവാന്റെ ഏത് രൂപത്തെയാണ് കാണാൻ സാധിക്കുന്നത്? യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം. ഭഗവാന്റെ ശ്യാമസുന്ദരമായിട്ടുള്ള, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ അചിന്യമായിട്ടുള്ള, ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ആ ശ്യാമസുന്ദര രൂപത്തെ ആ ഭക്തന്മാർക്ക് കാണാൻ കഴിയുന്നു. എങ്ങനെ? പ്രേമാഞ്ചന ചൂരിതം. അവരുടെ കണ്ണുകളിൽ ആ പ്രേമത്തിന്റെ, ഭഗവാനോടുള്ള പ്രേമത്തിന്റെ മഷിയാണ് എഴുതിയിരിക്കുന്നത്. അതുമൂലം അവർക്ക് ആ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് നമ്മുടെ മനസ്സ് മുഴുവനും ഭഗവാനോടുള്ള പ്രേമത്താൽ നിറയുമ്പോൾ നമുക്ക് ആ ഭഗവാനെ കാണാൻ സാധിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ അചിന്യനാണ്, അവ്യയനാണ്. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. ഭഗവാൻ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും എന്നിലാണ്. അതായത് ജീവജാലങ്ങളെല്ലാം ഭഗവാനിൽ നിലകൊള്ളുന്നു. എങ്ങനെ? അതാണ് ഭഗവാന്റെ ഊർജം എന്ന് പറയുന്നത്. ഈ പ്രത്യക്ഷ പ്രപഞ്ചം ഭഗവാന്റെ ശ്രേഷ്ഠമായിട്ടുള്ള ആത്മീയ ഊർജവും താഴ്ന്ന ഭൗതിക ഊർജവും നിറഞ്ഞതാണ്. ഏതാണത്? ആത്മീയ ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? കൂടാതെ താഴ്ന്ന ഭൗതിക ഊർജം, രണ്ട് വിധത്തിലുള്ള ഊർജങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു ഭൗതിക പ്രപഞ്ചം. എന്തൊക്കെയാണത്? നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ തന്നെ പഠിച്ചതാണ്. ആരാ പറയുക? ഭൗതിക പ്രകൃതിയും ജീവാത്മാവുമാണ്. അതെ അതെ, ശ്രേഷ്ഠമായിട്ടുള്ള ആത്മീയ ഊർജം എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾ, പരാപ്രകൃതി, ഭഗവാന്റെ ശ്രേഷ്ഠമായിട്ടുള്ള എനർജി എന്ന് പറയുന്നത് നമ്മൾ ജീവാത്മാക്കളാണ്. എന്നാൽ അപരാപ്രകൃതി, താഴ്ന്ന ഊർജം എന്നുള്ളത് ഭൗതിക പ്രകൃതി. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജീവാത്മാക്കളും ഈ സ്ഥൂലമായിട്ടുള്ള ഭൗതിക ഘടകങ്ങളും നിറഞ്ഞതാണ്. അത് രണ്ടും മാത്രമേ ഭൗതിക പ്രകൃതിയിലുള്ളൂ. അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ്, സംഗമിക്കുമ്പോഴാണ് ഈ പ്രകൃതി ഇതുപോലെ വിഭിന്നമായിട്ടുള്ള, വ്യത്യസ്തമായിട്ടുള്ള എനർജികളാൽ കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ ആത്മീയ പ്രകൃതിയാണ്. ആ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ തന്നെ താഴ്ന്ന പ്രകൃതിയായ, താഴ്ന്ന ശക്തിയായ ഭൗതികമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ, ശരീരം ലഭിക്കുമ്പോൾ രണ്ടുപേരുടെയും സംഗമം ഉണ്ടാകുന്നു. അതുവഴിയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ ഇതുപോലെ വിഭിന്നമായിട്ടുള്ള, വ്യത്യസ്തമായിട്ടുള്ള നിലയിൽ ഭൗതിക പ്രകൃതിയെ കാണുവാൻ സാധിക്കുന്നത്. സൃഷ്ടിയിലുടനീളം സൂര്യപ്രകാശം വ്യാപിക്കുന്നു. എല്ലാ പ്രപഞ്ചങ്ങളും സൂര്യപ്രകാശത്താൽ വിശ്രമിക്കുന്നു. അതുപോലെ എല്ലാ സൃഷ്ടികളും ഭഗവാന്റെ ഊർജത്താലാണ് വിശ്രമിക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിൽ കാണപ്പെടുന്നതെല്ലാം തന്നെ ഭഗവാന്റെ വ്യത്യസ്ത എനർജികളാണ്, ഊർജമാണ്, ശക്തിയാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ജീവാത്മാക്കളും ഭഗവാന്റെ എനർജിയാണ്, ഈ ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ എനർജിയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ഊർജത്തിൽ അല്ലെങ്കിൽ ശക്തിയിലാണ് ഈ പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നതിന്റെ അർത്ഥം ഇതാണ്. എന്നാൽ ഭഗവാൻ പറയുന്നു ഭഗവാൻ ഇവയിൽ ഒന്നിലും ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എല്ലാം വ്യാപകമായതാണെങ്കിലും ഭഗവാന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അസ്തിത്വം നഷ്ടപ്പെടുന്നില്ല. അതായത് ഭഗവാന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചം പ്രവർത്തിക്കുന്നു, പക്ഷേ ഭഗവാൻ നേരിട്ട് ഇവിടെ ഒന്നിലും ഇടപെടുന്നില്ല. അതാണ് അർത്ഥമായിട്ട് പറയുന്നത്. ഞാൻ അവയിലില്ല എന്ന് സൂചിപ്പിക്കുന്നത് വ്യാപകമായാലും ഭഗവാന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. ദൈവം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിനാൽ അവന് തന്റെ വ്യക്തിപരമായ അസ്തിത്വം നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നില്ല. ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിൽ, അദ്ദേഹത്തിന്റെ രൂപത്തിൽ അദ്ദേഹം അവിടെ ലീലകൾ ചെയ്യുന്നു. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹത്തിന്റെ ശക്തികളാൽ ഇവിടെ എല്ലാം പ്രവർത്തിക്കപ്പെടുന്നു. സാമ്യം, രാജാവ് ഗവൺമെന്റിനെ നയിക്കുന്നു. രാജാവിന്റെ ശക്തിയാൽ എല്ലാ വകുപ്പുകളിലും പ്രവർത്തിക്കുന്നത് രാജാവിന്റെ ശക്തിയാണ്. രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ വകുപ്പുകളും പ്രവർത്തിക്കുന്നത്. പക്ഷെ രാജാവ് നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല.
അതുപോലെ ഭഗവാൻ ഇവിടെ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. പക്ഷേ ഭൗതിക പ്രകൃതി ഈ പ്രകൃതിയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ 10ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, അഥവാ ബഹുനൈതേന കിജ്ഞാതേന തവാർജുന മിഷ്ടവ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, കാരണം ഭഗവാന്റെ ഒരു ചെറിയ അംശമായിട്ടുള്ള ആ പരമാത്മാവിന്റെ പ്രസൻസിൽ ഇവിടെ ഈ അദ്ദേഹത്തിന്റെ ശക്തി മൂലമാണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞതാണ് ഇവിടെ പറയുന്നത്. നചമസ്താനി ഭൂതാനി പശ്യമീ യോഗമൈശ്വരം ഭൂതഭൃന്നച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. ഭഗവാൻ രണ്ടാമതായിട്ട് തന്റെ അചിന്ത്യമായ നിഗൂഢമായ ഐശ്വര്യങ്ങളെ വീണ്ടും വിവരിക്കുകയാണ്. സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ നേരിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നില്ല. നേരിട്ട് വന്ന കൃഷ്ണൻ നേരിട്ട് വന്നിട്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുകയല്ല. ഭഗവാന്റെ ഒരു അംശമായിട്ടുള്ള പരമാത്മാവിന്റെ ശക്തിയാൽ ഈ പ്രപഞ്ചമെല്ലാം തന്നെ നിലനിർത്തുന്നു. അതായത് റോമൻ ഹിസ്റ്ററിയിൽ പറയുന്നത് അവിടുത്തെ ഒരു ദൈവമാണ് അറ്റ്ലസ്. അറ്റ്ലസ് തന്റെ തോളിൽ ഈ ഭൂമിയെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അതുമൂലമാണ് ഈ ഭൂമി അതിന്റെ പദത്തിൽ എപ്പോഴും തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്ന്. പക്ഷെ നമ്മുടെ ഭഗവാന്റെ തിയറി ഇത് പ്രകാരം, ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ അറിവ് പ്രകാരം അങ്ങനെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഭഗവാൻ നേരിട്ട് ഇവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഭഗവാന്റെ ഊർജത്താൽ തന്നെ ഇവിടെ എല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. ഭഗവാന്റെ അചിന്തനീയമായ നിഗൂഢമായ ഐശ്വര്യങ്ങളെ വിവരിക്കുന്നു. അതായത് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഭഗവാനിൽ ഒന്നും തന്നെ വിശ്രമിക്കുന്നില്ല. പിന്നെയോ ഭഗവാൻ കൃഷ്ണൻ എങ്ങനെ അകന്നു നിൽക്കുന്നു. കൃഷ്ണന്റെ അചിന്തനീയമായ ഐശ്വര്യത്തിന്റെ ഉദാഹരണങ്ങളാണ് ഇത്. അതായത് ബഹിരാകാശത്തിൽ എല്ലാ ഗ്രഹങ്ങളും അവരവരുടേതായിട്ടുള്ള ഭ്രമണപഥത്തിൽ നിൽക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? പരമാത്മാവിന്റെ ആ ഒരു ശക്തിയാൽ. പരമേശ്വരൻ അചിന്തനീയമാം വിധം അത്ഭുതകരമായ വിനോദങ്ങൾ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ശക്തി പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹവും തമ്മിൽ വ്യത്യാസമില്ല, കാരണം അദ്ദേഹം സമ്പൂർണ്ണ ആത്മാവാണ്. ഇപ്പോൾ പ്രഭുപാദ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും. നമ്മൾ നേരിട്ട് പ്രവർത്തിക്കണം. നമ്മൾ ചിന്തിച്ച് പ്ലാൻ ചെയ്തെല്ലാം വേണം പ്രവർത്തിക്കാൻ. പക്ഷെ ഭഗവാനാണെങ്കിലോ, ഭഗവാൻ ഇച്ഛിക്കുന്നതിലൂടെ എല്ലാം തന്നെ സാധ്യമാകുന്നു. ഭഗവാൻ എന്തെങ്കിലും കാര്യം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം മനസ്സിൽ ആഗ്രഹിച്ചാൽ മാത്രം മതി, അത് നിർവഹിക്കപ്പെടുന്നു. അതെങ്ങനെയാണ് ചെയ്യുന്നത് അതൊന്നും നമുക്ക് ഊഹിക്കാൻ സാധ്യമല്ല. അതാണ് ഭഗവാന്റെ അചിന്തനീയമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഭഗവാൻ പറയുന്നത്, യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്ഥാനി ഇത്യുപധാരയാം. എങ്ങനെയാണ് ആകാശത്തിൽ വായു സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു, അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഭഗവാന്റെ ശക്തിയിലാണ് എല്ലാ സൃഷ്ടികളും വിശ്രമിക്കുന്നത്. പക്ഷെ ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല. എങ്ങനെയാണോ കാറ്റ് ആകാശത്താണ് സ്ഥിതി ചെയ്യുന്നത്, കാറ്റിന്റെ വാസസ്ഥാനം ആകാശമാണ്, എങ്കിലും കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. മനുഷ്യന് അനുമാനിക്കാവുന്ന വിപുലമായ ഒരു പ്രതിഭാസമാണ് ആകാശം. ആ ആകാശത്തിലുള്ള വായു അഥവാ കാറ്റാണ് പ്രപഞ്ചത്തിലെ മഹത്തായ കാറ്റ് വലുതാണ്, എല്ലാ ചലനങ്ങളെയും സ്വാധീനിക്കുന്നു. എന്നാൽ കാറ്റ് ഒരിക്കലും ആകാശത്തിന് അതീതമല്ല, അത് എല്ലായ്പ്പോഴും ആകാശത്തിന് കീഴിലാണ്. കാറ്റ് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് എങ്കിലും ആകാശത്തെ മറികടന്ന് കാറ്റ് പോകുന്നില്ല. ആകാശത്തിനുള്ളിൽ തന്നെ എല്ലാ ദിക്കിലും കാറ്റ് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാ അത്ഭുതകരമായ പ്രാപഞ്ചിക പ്രകടനങ്ങളും ഭഗവാന്റെ ഹിതത്താൽ നിലനിൽക്കുന്നു. അതുപോലെ ഭൗതിക പ്രപഞ്ചത്തിലും ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ലെങ്കിലും ഭഗവാന്റെ ഇച്ഛ മൂലം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം തന്നെ സംഭവിക്കുന്നത്.
എല്ലാം തന്നെ ഭഗവാന്റെ ശക്തിയിലാണ് സംഭവിക്കുന്നത്. ഇപ്പോഴും ആകാശം അകന്നിരിക്കുന്നത് പോലെ, കാറ്റിന്റെ ചലനങ്ങളാൽ ബാധിക്കപ്പെടാത്തത് പോലെ ഭഗവാൻ എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. കാരണം ഭഗവാൻ ഭൗതികനല്ല. അതുകൊണ്ട് ഭഗവാന് ഭൗതിക പ്രകൃതിയുമായിട്ട് നേരിട്ട് ബന്ധമൊന്നും തന്നെയില്ല. എങ്കിലും പ്രകൃതി പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ശക്തിയിലാണ്. അതിശയകരമായ ഭൗതിക പ്രകടനങ്ങളുടെ മേലുള്ള ആത്യന്തിക നിയന്ത്രണമായി ശ്രീല പ്രഭുപാദർ ഭഗവാന്റെ പരമോന്നത ഇച്ഛയുടെ മറ്റ് മുൻ ഉദ്ധരണങ്ങൾ കൊടുക്കുകയാണ്. തൈത്തരീയ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു, യദ്ദിശാവാദ പാവതേ, പരമാത്മാവിനെ ഭയന്നാണ് വായു ചലിക്കുന്നത്. ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു, ഏതസ്യ വാ അക്ഷരസ്യ പ്രശംസേന ഗർഗി സൂര്യ ചന്ദ്രമസൗ വിദ്യതൗ തിഷ്ഠത ഏതസ്യ പ്രവിഭാഷമസ്യ ഗത്യരസ്യ. പരമമായ ക്രമപ്രകാരം പരമപുരുഷന്റെ മേൽനോട്ടത്തിൽ ചന്ദ്രനും സൂര്യനും മറ്റ് മഹാഗ്രഹങ്ങളും എല്ലാം തന്നെ പ്രവർത്തിക്കുന്നപ്പോൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളും എല്ലാ ദേവന്മാരും എല്ലാവരും പ്രവർത്തിക്കുന്നത്. അത് ഭഗവാന്റെ ഐശ്വര്യമാണ് എന്നാണ് പറയുന്നത്. ചക്ഷുരേഷ സവിത സകലഗ്രഹാണ രാജാ സമസ്ത സുരമൂർത്തിരശേഷ തേജഃ യസ്യാജ്ഞയാ ഭ്രമതി സംഭൃത കാലചക്രോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. സൂര്യന്റെ ഭ്രമണത്തെയാണ് ബ്രഹ്മാവ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ കണ്ണുകളായിട്ടാണ് സൂര്യനെ ഉപമിക്കുന്നത്. അങ്ങനെയുള്ള സൂര്യൻ എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവാണ്. എങ്കിലും യസ്യാജ്ഞയ, ഭഗവാന്റെ ആജ്ഞയിലാണ് ആ സൂര്യൻ ഭ്രമിക്കുന്നത്. അങ്ങനെ കാലചക്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ കണ്ണുകളായിട്ട് സൂര്യനെ ഉപമിച്ചിരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവാണ് സൂര്യൻ. എങ്കിലും ആ സൂര്യനും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇനി 7ഉം 8ഉം ശ്ലോകങ്ങൾ. സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം പ്രകൃതേർ അവശം പ്രകൃതേർവശാത്. കൃഷ്ണന്റെ ശക്തിയാൽ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയും നാശവും സംഭവിക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. സഹസ്രാബ്ദത്തിന്റെ അവസാനം ബ്രഹ്മാവിന്റെ മരണം അടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ സമയത്ത് ഭൗതിക പ്രകൃതിയിലെ എല്ലാ ശക്തികളും ഭഗവാനിൽ തന്നെ പോയി വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് എല്ലാ ഊർജവും ഭഗവാനിൽ തന്നെ സംഭരിക്കപ്പെടുന്നു. എന്നാൽ സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഭഗവാൻ ഭൗതിക ഊർജത്താൽ സ്വയം വികസിക്കുന്നു. അതായത് സൃഷ്ടി ആരംഭിക്കുമ്പോൾ, ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് എല്ലാ ശക്തിയും പുറത്തേക്ക് വരികയായി. എന്നാൽ ബ്രഹ്മാവിന്റെ പകൽ അവസാനിക്കുമ്പോൾ എല്ലാ ശക്തികളും ഭഗവാനിലേക്ക് തിരിച്ച് വന്നു ചേരുന്നു. അതായത് നമ്മൾ ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവാനിൽ പോയി അവ്യക്തമായി തീരുന്നു. പകൽ ആരംഭിക്കുമ്പോൾ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ എല്ലാ ശക്തികളും തിരിച്ച് പ്രകടമാകുകയും ചെയ്യുന്നു. ഭഗവത്ഗീത പരിണാമത്തിന്റെ ആധുനിക സങ്കല്പത്തെ നിരാകരിക്കുന്നു. സൃഷ്ടിയിൽ നിന്ന് ആരംഭിച്ച് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജീവിവർഗങ്ങളുടെ ക്രമാനുഗതമായ പരിണാമമുണ്ട്. അതായത് ഈ ഭൗതികമായിട്ടുള്ള ഒരു തിയറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിൽ നിന്ന് പരിണാമ സിദ്ധാന്തം, ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പറയുന്നത് അവസാനം ഓരോ ജീവിവർഗങ്ങൾ ക്രമേണ പ്രകടമാകുകയാണ് ഉണ്ടായത്. അവസാനം മനുഷ്യൻ ജനിക്കുകയുണ്ടായി. എന്തിൽ നിന്ന്? കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്നെല്ലാം പറയുന്നു. പക്ഷെ ഇവിടെ പറയുന്നത് സൃഷ്ടിയുടെ ആരംഭത്തിൽ എല്ലാ സൃഷ്ടികളും ഭഗവാന്റെ എനർജി മുഴുവനും ഒരുമിച്ച് പ്രകടമാകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഓരോന്നോരോന്ന് ക്രമേണ സൃഷ്ടിയാകുകയല്ല ചെയ്യുന്നത്. അതുപോലെ സൃഷ്ടി അവസാനിക്കുമ്പോൾ എല്ലാ എനർജിയും ഭഗവാനിലേക്ക് ചെന്ന് ചേരുന്നു. ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു. ഒന്നിനു ശേഷം മറ്റൊന്നല്ല. ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളുടെയും മുൻകാല പ്രവർത്തികളെയും അടിസ്ഥാനമാക്കി അവർക്ക് തക്കതായിട്ടുള്ള ശരീരം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഡാർവിന്റെ തിയറി പ്രകാരം ആദ്യം
ജലജന്തുക്കൾ ഉണ്ടാകുന്നു, പിന്നീട് സ്ഥാവര ജന്തുക്കൾ ഉണ്ടാകുന്നു, നാൽക്കാലികൾ ഇഴജന്തുക്കൾ, പിന്നീട് നാൽക്കാലികൾ, പിന്നീട് പറക്കുന്നവ, പിന്നീട് 2 കാലുള്ളവർ, പിന്നീട് മനുഷ്യർ. അങ്ങനെ ക്രമേണ പരിണാമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭഗവത്ഗീത പ്രകാരം നമ്മുടെ മുൻ ജന്മത്തിലെ കർമ്മഫലങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും അനുസരിച്ച് ഓരോ ജീവനും ഓരോ ജീവാത്മാവിനും പ്രത്യേകമായ ശരീരം സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ നൽകപ്പെടുന്നു. അങ്ങനെ എത്രമാത്രം ജീവാത്മാക്കളുണ്ടോ അവരെല്ലാവരും തന്നെ ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു. ദേവന്മാർ, അതുപോലെ ഋഷിമാർ, മനുഷ്യർ, മൃഗങ്ങൾ, പറവകൾ, ജീവജന്തുക്കൾ, ജലജന്തുക്കൾ എല്ലാം തന്നെ അവരവരുടെ കർമ്മഫലത്തിനനുസരിച്ച് ഒരുമിച്ച് സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ ശക്തിയാൽ എല്ലാം സൃഷ്ടിക്കപ്പെടുന്നു. അതുപോലെ ഭഗവാന്റെ ശക്തിയാൽ എല്ലാം തന്നെ നശിക്കപ്പെടുകയും ചെയ്യുന്നു. പരമേശ്വരനായ കൃഷ്ണൻ അകന്നവനാണെങ്കിൽ ഭൗതിക ലോകം എങ്ങനെ തുടരും? അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ. ആധ്യാത്മിക ലോകത്താണെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് കണ്ടിന്യൂ ആയി പോകുന്നത്? ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് എല്ലാം ഭഗവാന്റെ പരമമായ ഇച്ഛയ്ക്ക് കീഴിലാണ്. എന്തെന്നാൽ മഹത്തത്വത്തിലേക്ക്, അതായത് സൃഷ്ടിയുടെ ആരംഭത്തിൽ ആ ഭഗവാന്റെ 3 പുരുഷ രൂപങ്ങൾ, വിഷ്ണു രൂപങ്ങൾ പ്രവേശിക്കുകയാണ്. എന്നാലോ ഭഗവാൻ കൃഷ്ണന്റെ നേരിട്ടുള്ള പങ്കാളിത്തമല്ല. അദ്ദേഹം സ്വയം സൃഷ്ടിക്കുകയോ സംഹരിക്കുകയോ ചെയ്യുന്നില്ല. ഭഗവാന്റെ ശക്തിയാൽ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ പുറപ്പെടുന്നു. ആ ബ്രഹ്മാണ്ടത്തിലേക്ക് ഭഗവാൻ വിഷ്ണു പ്രവേശിക്കുന്നു. അദ്ദേഹം പിന്നീട് ഒരു പരമാത്മാവായിട്ടുള്ള വിഷ്ണു എല്ലാ അണുവിലും കൂടെ പ്രവേശിച്ച് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നു. അങ്ങനെ ഭഗവാൻ ഒന്നിലും നേരിട്ട് ഇടപെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രചമാംതാനി കർമാണി നിബധ്രന്തി ധനം ശയാ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. എന്നാൽ ഈ ഭൗതികമായിട്ടുള്ള പ്രവൃത്തികൾ, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇതൊന്നും തന്നെ ഭഗവാനെ നേരിട്ട് ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിലൊന്നിലും നേരിട്ട് കർമ്മബന്ധം ഉണ്ടാക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ ഞാൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നതോടുകൂടി നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും ബന്ധനത്തിലാകുന്നു. ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നു. ഭൗതികമായ ശരീരം നമ്മളെ ബന്ധിപ്പിക്കുന്നു. എന്നാൽ ഭഗവാനും ഈ ഭൗതിക പ്രകൃതിയിൽ വരുന്നുണ്ട് വിഷ്ണുവായിട്ട്. അദ്ദേഹത്തെ ഇതൊന്നും തന്നെ ബന്ധിപ്പിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒന്നിനോടും ആസക്തനാകുന്നില്ല, ഉദാസീനനായിട്ടിരിക്കുന്നു. ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പരമാത്മാവിനെയോ ഗർഭോദകശായ വിഷ്ണുവിനെയോ ഒന്നും തന്നെ ബന്ധിപ്പിക്കുന്നില്ല. അവർ ഇതിനോടൊന്നിനോടും തന്നെ മാനസികമായിട്ട് ചേരുന്നില്ല. അവരുടെ അവബോധം മാറ്റപ്പെടുന്നില്ല. അവർ പൂർണ്ണമായിട്ടും ആധ്യാത്മികമായ സ്ഥിതിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ നിഷ്പക്ഷനായിട്ട് നിലനിൽക്കുന്നു. അതാണ് ഉദാസീനൻ എന്ന് സൂചിപ്പിക്കുന്നത്. സൃഷ്ടിക്കപ്പെട്ട ലോകത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഭഗവാൻ ഇപ്പോഴും നിഷ്പക്ഷനാണ്. ഭൗതിക പ്രവർത്തനങ്ങൾ നടക്കുന്നത് അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികളാലാണ്. എന്നിരുന്നാലും ഓരോ നിമിഷവും ഭഗവാന് നിയന്ത്രണമുണ്ട്. ഭഗവാൻ നിഷ്പക്ഷനാണെങ്കിലും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. ഉദാഹരണമായിട്ട് ഹൈക്കോടതി ജഡ്ജി നിരവധി തീരുമാനങ്ങൾ എടുക്കുന്നു. പക്ഷെ അദ്ദേഹം നിഷ്പക്ഷനാണ്. അദ്ദേഹത്തിന് ഒരാളെ ചിലപ്പോൾ വധിക്കാൻ വിധിക്കും, ഒരാളെ സ്വതന്ത്രനാക്കാൻ വിധിക്കും, ഒരാൾക്ക് ജീവപര്യന്തം തടവ് കൊടുക്കും. ഇതെല്ലാം അദ്ദേഹത്തെ ബാധിക്കുന്നുണ്ടോ? ജഡ്ജിയെ ഒന്നും തന്നെയില്ല. ജഡ്ജി തീരുമാനമെടുക്കുന്നു, അത്രമാത്രം. ആ കൽപ്പനകളെല്ലാം തന്നെ പാലിക്കുന്നത് മറ്റുള്ളവരാണ്, ജഡ്ജിയുടെ തീരുമാനം മാത്രം. അതുപോലെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇവിടെ എല്ലാം നടക്കുന്നു. പക്ഷെ നടത്തുന്നത് ആരാണ്? ഭൗതിക പ്രകൃതി, ജീവാത്മാക്കൾ, ഇവരെല്ലാമാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ നിയന്ത്രണം എല്ലാത്തിലും ഉണ്ടാകുന്നുണ്ട്. കൃഷ്ണന്റെ നിഷ്പക്ഷതയെ കുറിച്ചുള്ള വേദഗ്രന്ഥ പരാമർശം വേദാന്ത സൂത്രത്തിൽ നിന്ന് പ്രഭുപാദ പറയുന്നു. ഭഗവാൻ എല്ലാ ഭൗതിക ദ്വൈതങ്ങൾക്കും അതീതനാണ്. മുൻകാല കർമ്മങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജീവികൾ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുന്നു. ഭഗവാൻ ഒന്നിലും ഇടപെടുന്നില്ല. നമുക്ക് പ്രത്യേകമായ ശരീരം ലഭിക്കുവാനായിട്ട് ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല. നമ്മുടെ മുൻ ജന്മത്തിലെ കർമ്മഫലം അനുസരിച്ച്
നമുക്ക് പ്രത്യേക ശരീരം ലഭിക്കുന്നു. അതിൽ ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല. പക്ഷേ ഭഗവാന്റെ നിയന്ത്രണത്തിൽ, ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാൻ എന്ത് നിയമങ്ങൾ പറഞ്ഞിരിക്കുന്നോ അതെല്ലാം പാലിച്ചുകൊണ്ടാണ് ഈ പ്രകൃതിയിൽ എല്ലാം തന്നെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാന് യാതൊരു പ്രവൃത്തിയും ഇല്ല എന്നാണോ? ഇല്ല എന്ന് പ്രഭുപാദ പറയുന്നത്. അദ്ദേഹം ആത്മാരാമനാണ്. അദ്ദേഹം സ്വയം ആസ്വദിക്കുന്നു. എന്ത്? എപ്പോഴും തന്റെ ശാശ്വതവും ആനന്ദവും ആത്മീയവുമായ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നു. ഭൗതികമായ ലോകത്തിലല്ല അദ്ദേഹത്തിന്റെ വാസസ്ഥാനം. ആധ്യാത്മിക ലോകത്തിൽ തന്റെ ഭക്തന്മാരോടൊപ്പം പല ലീലകളും ചെയ്തുകൊണ്ട് അദ്ദേഹം സ്വയം ആസ്വദിക്കുന്നു. എന്നാൽ ഭൗതികമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളിലും അദ്ദേഹം നേരിട്ട് ഇടപെടുന്നില്ല. അദ്ദേഹത്തിന് ബന്ധമില്ല. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അതിനാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. ഭഗവാന്റെ മേൽനോട്ടത്തിൽ ഭൗതിക പ്രകൃതിയാണ് എല്ലാ ജീവജാലങ്ങൾക്കും, ചരവും അചരവുമായ എല്ലാ ജീവജാലങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ശരീരം നൽകുന്നത്. എന്റെ സവിശേഷ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാന് നേരിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതി എല്ലാം തന്നെ ചെയ്തു കൊള്ളുന്നു. പരമപുരുഷന്റെ മേൽനോട്ടമില്ലാതെ ഭൗതിക പ്രകൃതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭഗവാൻ നിഷ്പക്ഷനും അകന്നും നിൽക്കുന്നു. അവൻ ഭൗതിക ഊർജത്തെ വെറുതെ അനുവദിക്കുന്നു. ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ സഈക്ഷത എന്നാണ് പറയുന്നത്. ഭഗവാൻ ഭൗതിക പ്രകൃതിയെ കടാക്ഷിക്കുന്നു. ആ ഭഗവാന്റെ കടാക്ഷത്തിലൂടെ ജീവജാലങ്ങളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയിൽ പ്രത്യക്ഷമാകുകയാണ് ചെയ്യുന്നത്. സഈക്ഷത ലോകാനുസൃജത. ഭഗവാന്റെ നോട്ടത്തിലൂടെ പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നു. ഭഗവാന്റെ ഊർജത്തിലൂടെ, ഭഗവാന്റെ ഊർജമാണ് ഭൗതിക പ്രകൃതി. ആ ഭൗതിക ഊർജത്തെ, ഭഗവാന്റെ പ്രകൃതിയെ ഭഗവാൻ കടാക്ഷിക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയിൽ ജീവജാലങ്ങളെല്ലാം തന്നെ പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് അവർക്ക് വേണ്ടുന്ന ശരീരം എല്ലാം നൽകുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ്. അങ്ങനെ ഭഗവാന്റെ ഇച്ഛപ്രകാരം എല്ലാം നടക്കുന്നു. ഭൗതിക പ്രകൃതിയാണ് ഭഗവാന് വേണ്ടി എല്ലാം തന്നെ കൈകാര്യങ്ങൾ ചെയ്യുന്നത്. ഭഗവാനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, ഭഗവാൻ പിതാവും ഭൗതിക പ്രകൃതി മാതാവുമാണ്. അത് 14ാമത്തെ ശ്ലോകത്തിൽ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയാഹ താസാം ബ്രഹ്മ മഹത്യോനിർ അഹം ബീജപ്രദപിത. എല്ലാ ജീവജാലങ്ങളും ഈ ഭൗതിക പ്രകൃതി ജന്മം കൊണ്ട് സാധ്യമായത് ഞാൻ ആ ബീജപ്രദാതാവായ പിതാവാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ പിതാവും പ്രകൃതി നമുക്ക് മാതാവുമാണ്. കാരണം പ്രകൃതിയാണ് നമുക്ക് ശരീരം നൽകുന്നത്. അതുകൊണ്ട് പ്രകൃതി മാതാവാണ്, ഭഗവാൻ ബീജദാതാവായ പിതാവാണ്. ഭഗവാൻ കടാക്ഷിക്കുന്നു ഭൗതിക പ്രകൃതിയെ. അതിലൂടെ ജീവിവർഗങ്ങളെല്ലാം തന്നെ തങ്ങളുടെ കർമ്മഫലത്തിന്റെ അനുസരിച്ച് പ്രത്യേകമായ ശരീരം സ്വീകരിച്ചുകൊണ്ട് പ്രകൃതിയിൽ ജന്മമെടുക്കുകയാണ്. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, ഒരു വ്യക്തിയുടെ വാസനാശക്തിയാൽ സ്പർശിക്കുന്ന ഒരു പുഷ്പത്തിന്റെ, അതായത് പ്രഭുപാദ പറയുന്നത്, ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവ് ഇരിക്കുന്നു. ആ പൂവും അയാളുമായി യാതൊരുവിധ ബന്ധവുമില്ല. എങ്കിലും തന്റെ ഘ്രാണശക്തിയിലൂടെ, ആ വാസന ശക്തിയിലൂടെ അയാൾക്ക് പൂവിന്റെ സുഗന്ധം കിട്ടുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അയാൾ പൂവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണെന്നാണോ? ഒരിക്കലുമല്ല. അതായത് നമ്മളൊരു തോട്ടത്തിലൂടെ നടക്കുമ്പോൾ നമ്മുടെ ഘ്രാണശക്തിയാൽ ആ പുഷ്പത്തിന്റെ സുഗന്ധം നമുക്ക് നുകരാനാകും. പക്ഷെ നമ്മളും പുഷ്പവുമായിട്ട്, പൂവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. പക്ഷെ എങ്കിലും ആ പുഷ്പത്തിന്റെ സാന്നിധ്യത്തെ, അതിന്റെ ഗന്ധത്തെ നമുക്ക് നുകരാൻ സാധിക്കുന്നുണ്ട്. നമ്മളും പുഷ്പവും രണ്ട് വ്യത്യസ്ത വസ്തുക്കളാണ് താനും. അതുപോലെ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ പ്രത്യേകമായിട്ട് വേണമെന്നില്ല. കാരണം ഭഗവാന്റെ ശക്തിയാണ് ഭൗതിക പ്രകൃതി. ആ ഭഗവാന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രകൃതിയിൽ എല്ലാം തന്നെ നടന്നു പോകുന്നു. ഭഗവാന് പ്രപഞ്ച സംഗമമില്ല. എങ്കിലും ആജ്ഞ കൊണ്ട്, കടാക്ഷ മാത്രത്താൽ ഭഗവാൻ സൃഷ്ടിക്കുന്നു.
ചുരുക്കത്തിൽ ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസാരണയല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നാലും അദ്ദേഹം ഭൗതിക പ്രവർത്തനങ്ങൾക്ക് അതീതനാണ്. 7ാമത്തെ അധ്യായത്തിൽ ഇതിനെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. കാരണം പ്രകൃതി ഭഗവാന്റെ നേരിട്ടുള്ള ശക്തിയാണ്. അധമ ശക്തിയാണെങ്കിലും ഭഗവാന്റെ നേരിട്ടുള്ള ശക്തിയാണ്. അങ്ങനെ ഭഗവാന്റെ നേരിട്ടുള്ള ശക്തിയാൽ ഭഗവാൻ തന്റെ ആജ്ഞാനുസരണം ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നു. ആ പ്രകൃതി തന്റെ ഗുണങ്ങൾക്കനുസരിച്ച് ആ ഗുണങ്ങളുടെ പ്രഭാവത്താൽ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജീവജാലങ്ങളെ എല്ലാം തന്നെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുണങ്ങൾ ഭഗവാന്റെ നേരിട്ടുള്ള ശക്തിയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. 7ാമത്തെ അധ്യായത്തിൽ ദേവി ഹേഷാ ഗുണമയി മമമായ ധുരത്യ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ഭഗവാന്റെ നേരിട്ടുള്ള ശക്തിയാണ്. അപ്പോൾ ഭഗവാൻ നേരിട്ട് ഇവിടെ പ്രകടമാകണം. അദ്ദേഹത്തിന്റെ പ്രസൻസിൽ, സാന്നിധ്യത്തിലാണ് ഇവിടെ എല്ലാം നടക്കേണ്ടത്. അങ്ങനെയൊന്നും തന്നെയില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാം നടത്താനുള്ള ശക്തി ഭൗതിക പ്രകൃതിക്കുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. അപ്പോൾ ഭഗവാന്റെ ഒരു ശക്തി വിശേഷത്തെയാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അതിന് ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. വേദ